ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാധ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകദാമധായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് രണ്ടാമത്തെ അധ്യായമാണ് പഠിക്കുന്നത്. ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഇന്നലത്തെ ചാപ്റ്റർ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? അർജുനൻ യുദ്ധക്കളത്തിൽ എതിരാളികളെ കണ്ട് തളർന്നിരുന്നു അല്ലെ. അതുപോലെ ഭഗവാന്റെ അടുത്ത് പറഞ്ഞു ഈ രണ്ട് സൈന്യങ്ങളുടെ മധ്യത്തിൽ കൊണ്ട് രഥം നിർത്തണം എന്ന് പറഞ്ഞു. ഭഗവാൻ അതുപോലെ ചെയ്തു. പക്ഷെ അർജുനൻ നോക്കിയപ്പോ എന്താ, ശത്രുക്കളെ ഒന്നും കണ്ടില്ല. പകരം ആരെയാ കണ്ടത്? ബന്ധുമിത്രാദികള്, സുഹൃത്തുക്കള്, സഹോദരങ്ങള്, ഇവരെ കണ്ടപ്പോ അതുവരെ ഉണ്ടായിരുന്ന ആ ശക്തി മുഴുവൻ ചോർന്നു പോയി അർജുനന്. അപ്പൊ പറയാണ്, എനിക്ക് വയ്യ കൃഷ്ണ, ഇവരോടൊക്കെയാണോ ഞാൻ യുദ്ധം ചെയ്യേണ്ടത്? അതുകൊണ്ട് എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കുറെ കാരണങ്ങൾ പറയാണ് അർജുനൻ. എന്റെ ബന്ധുക്കളെ യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കാൻ കുറെ കാരണങ്ങൾ പറയുന്നു. അങ്ങനെ തളർന്നിരിക്കുന്ന അർജുനനെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ അവസാനം കണ്ടത്. ഈ അധ്യായത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിന്റെ പേരാണ് ഗീതാ വിഷയ സംഗ്രഹം അഥവാ സാങ്ഖ്യയോഗം എന്നൊരു പേരും കൂടി ഉണ്ട് ഈ അധ്യായത്തിന്. ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ഭഗവത്ഗീതയില് മൊത്തം 18 അധ്യായത്തിലും കൂടി ഭഗവാൻ എന്തൊക്കെയാണോ പറയുന്നത് അതിനെ കുറിച്ചെല്ലാം ഉള്ള ചുരുക്കം ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ സാങ്ഖ്യയോഗം എന്നൊരു പേരും കൂടി ഉണ്ട് ഈ അധ്യായത്തിന്. കാരണം ഇതിലെ ആത്മാവിനെ കുറിച്ചും ശരീരത്തെ കുറിച്ചും എടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ സാങ്ഖ്യയോഗം അങ്ങനെ 2 പേരുണ്ട് ഈ അധ്യായത്തിന്. പിന്നെ വേറൊരു പ്രത്യേകത എന്താ, ഈ അധ്യായത്തിലാണ് ഭഗവാൻ സംസാരിച്ചു തുടങ്ങുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ എല്ലാം കേട്ടു, അർജുനൻ പറയുന്നതൊക്കെ കേട്ടു, പക്ഷെ ഭഗവാൻ ഒരു റിപ്ലൈയും കൊടുത്തില്ല. ഈ അധ്യായം മുതലാണ് ഭഗവാൻ സംസാരിച്ചു തുടങ്ങുന്നത്. ഭഗവാനെ നമുക്ക് 3 തരത്തിൽ സാക്ഷാത്കരിക്കാൻ പറ്റും. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ഇതിൽ ബ്രഹ്മൻ എന്ന് പറയുന്നത് ഏറ്റവും താഴെയുള്ള ലെവല്. അതായത് ഇവര് ഭഗവാനെ പറ്റി പൂർണ്ണമായിട്ടും അറിയില്ല. ഇവരെ വിചാരം എന്താ, ഭഗവാൻ എന്ന് പറയുന്നത് ബ്രഹ്മജ്യോതി, ഒരു ലൈറ്റ്, ഒരു പ്രകാശം, ഇത് മാത്രമാണ് ഭഗവാൻ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആ പ്രകാശത്തില് ലയിച്ചു ചേരും. അല്ലാതെ അതിനപ്പുറം ഭഗവാനെ പറ്റി ഒന്നും അറിയില്ല. അങ്ങനെ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നവരെയാണ് നമ്മൾ ബ്രഹ്മ സാക്ഷാത്കാരം നേടിയവരെന്ന് പറയുന്നത്. രണ്ടാമത്തെ ലെവലാണ് പരമാത്മാവ്. ഇതെന്ന് പറയുമ്പോൾ ഈ ധ്യാന യോഗികളൊക്കെ ഉണ്ടല്ലോ, ധ്യാനം ചെയ്യുന്നവരൊക്കെ, ഇവരൊക്കെ എന്താ, നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന, നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്ന ആ ഭഗവാനെ ധ്യാനിക്കും. അപ്പൊ ഇവരുടെ കോൺസെപ്റ്റ് എന്താ, ഭഗവാൻ എന്ന് പറയുന്നത് ആ പരമാത്മാവാണ്. അതിനപ്പുറം ഭഗവാനില്ല, ഭഗവാന് രൂപമില്ല. പരമാത്മാവ് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു, ആ ഭഗവാന് രൂപമില്ല. അങ്ങനെ അതിനെ വിശ്വസിക്കുന്നവരാണ് പരമാത്മാ സാക്ഷാത്കാരം നേടിയവര്. ഇനി മൂന്നാമത്തെ ലെവല്, ഇവരാണ് ഭഗവാനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയവര്.
പൂർണ്ണമായും സാക്ഷാത്കാരം നേടിയവര്. അത് ഭക്തർക്ക് അറിയാം ആരാണ് ഭഗവാൻ. ഭഗവാന് രൂപമുണ്ട് അല്ലെ, ഭഗവാന് വ്യക്തി രൂപമുണ്ട് ഇല്ലേ? നമ്മൾ കണ്ടിട്ടില്ലേ ശ്യാമസുന്ദര രൂപം, അതാണ് ഭഗവാന്റെ രൂപം. അല്ലാതെ ഭഗവാൻ ഒന്നും ഒരു രൂപമില്ലാത്തൊരു വ്യക്തിയല്ല, ആ രൂപനല്ല ഭഗവാൻ. ഭഗവാന് രൂപമുണ്ട്. അത് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് ഭഗവാന്റെ രൂപത്തെ പറ്റിയിട്ട്. വേണും കുണന്തമരവിന്ദദളായതാക്ഷം ബർഹാവതാം സമസിധാംബുദ സുന്ദരാംഗം. ബ്രഹ്മാവ് വർണ്ണിക്കുന്നുണ്ട് അല്ലെ ഭഗവാന്റെ രൂപത്തെ പറ്റിയിട്ട്. അപ്പൊ അത് പൂർണ്ണമായും ഭഗവാനെ സാക്ഷാത്കരിച്ചവരാണ് ഭക്തര്. അവർക്കറിയാം ഭഗവാന് രൂപമുണ്ടെന്ന്. അപ്പൊ അവരാണ് ഭഗവത് സാക്ഷാത്കാരം നേടിയവര്. ഇനി ഇതിനെ തന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാനെ 3 തരത്തിൽ സാക്ഷാത്കരിക്കാന്ന്. അതിനെ സൂര്യന്റെ ഒരു ഉപമയിലൂടെ പറയാണ്. ഇപ്പൊ ആദ്യത്തെ സാക്ഷാത്കാരം നേടിയവരാണെങ്കിൽ എന്താണ് വിചാരിക്കുക? സൂര്യൻ എന്ന് പറഞ്ഞാൽ എന്താ? കുറെ പേർക്ക് സൂര്യൻ എന്ന് പറഞ്ഞാൽ ആ കാണുന്ന പ്രകാശം, അത് മാത്രമാണ് സൂര്യൻ എന്ന് പറയുന്നത്. അവരെ നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരം നേടിയവരെന്ന് പറയാം. ഇനി കുറച്ചുകൂടി സൂര്യനെ പറ്റി അടുത്തറിയാന്നുണ്ടെങ്കിലോ അവർക്കറിയാം സൂര്യന്റെ ഉപരിതലത്തെ പറ്റിയിട്ടൊക്കെ അറിയാൻ പറ്റും. അവരാണ് പരമാത്മാ സാക്ഷാത്കാരം നേടിയവര്. ഇനി കുറച്ചുകൂടെ അഗാധമായിട്ട് സൂര്യനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നവര്, അവർക്ക് മനസ്സിലാവും അങ്ങനെ ഒരു ഗ്രഹമുണ്ട്, സൂര്യഗ്രഹമുണ്ട്. അവിടെ സൂര്യദേവനുണ്ട്, അദ്ദേഹം 7 കുതിരകളെ പൂട്ടിയ രഥത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇതൊക്കെ സൂര്യനെ പറ്റി പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയവര്. ഇവരെയാണ് നമ്മൾ പരമാത്മാ സാക്ഷാത്കാരം നേടിയവരെന്ന് പറയുന്നത്. കാരണം ഇവർക്ക് മനസ്സിലായി സൂര്യൻ എന്ന് പറയുന്നത് നമ്മൾ ആകാശത്ത് കാണുന്ന ആ ഒരു പ്രകാശം, അല്ലെങ്കിൽ നമ്മൾ താഴെ നമുക്ക് ഈ ഭൂമിയിൽ പ്രകാശം നൽകുന്ന ആ ഒരു വെളിച്ചം. നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോ എന്താ, നമ്മുടെ കണ്ണ് ചിമ്മുന്ന ഒരു ലൈറ്റ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ അല്ലെ. അല്ലാതെ ഈ രഥത്തിൽ ഓടുന്ന സൂര്യദേവനെ നമ്മൾ കാണുന്നുണ്ടോ? ആ ഗ്രഹം നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതുപോലെയാണ് അവര് വിചാരിക്കും ആ ലൈറ്റ് അത് മാത്രമാണ് സൂര്യൻ. അപ്പൊ അങ്ങനെ അറിയുമ്പോ എന്താണ്, സൂര്യനെ പറ്റി അവർക്ക് പൂർണ്ണമായും അറിയില്ല. അപ്പൊ അതൊരു ഉദാഹരണം പറയാണ്. ഇതുപോലെയാണ് നമ്മൾ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നവര്. ഭഗവാനെ അറിയില്ല, പൂർണ്ണമായിട്ടും ഭഗവാൻ ഉണ്ടെന്നൊന്നും അറിയില്ല. എന്താ അറിയാ, ഭഗവാൻ ഒരു വെളിച്ചം മാത്രമാണെന്ന് കുറെ പേര് വിശ്വസിക്കും. കുറെ പേര് പറയും അല്ല, വെളിച്ചല്ല, ഭഗവാന് രൂപമില്ല എന്നുള്ളൂ. പക്ഷെ നമ്മുടെ ഹൃദയത്തില് പരമാത്മാവായിട്ട് വസിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവും. അപ്പൊ ഒരു ഭക്തൻ പറയും അല്ല, ഭഗവാന് രൂപമുണ്ട്, ഭഗവാന് ശ്യാമസുന്ദര രൂപമുണ്ട്, ഭഗവാന് ഇന്ദ്രിയങ്ങളുണ്ട്. പക്ഷെ എന്താ, ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ പോലെയല്ല, ഭഗവാന്റെ എല്ലാം ആത്മീയമാണ്. ഭഗവാന്റെ ശരീരവും ആത്മീയമാണ്. ഭഗവാന്റെ ശരീരത്തിന് ഒരിക്കലും നാശമില്ല. നമ്മുടെ ശരീരം നശിക്കും അല്ലേ, പക്ഷെ ഭഗവാന്റെ ശരീരത്തിന് ഒരിക്കലും നാശം ഉണ്ടാവില്ല. ഇനി ആരാണ് ഭഗവാൻ? നമ്മൾ പറഞ്ഞു ഭഗവാൻ ഭഗവാൻ എന്ന് പറഞ്ഞു. ആരെയാണ് നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നത്? ഭഗം യസ്യ അസ്തി സ ഭഗവാൻ എന്നാ പറയുന്നത്. അതായത് ആർക്കാണോ ഭഗമുള്ളത് അവരാണ് ഭഗവാൻ, ആ വ്യക്തിയാണ് ഭഗവാൻ. എന്താണ് ഭഗം എന്ന് പറയുന്നത്? ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശസ്ശ്രിയ ജ്ഞാന വൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗവതീരണാം. ഈ 6 ഭഗം, 6 ഐശ്വര്യങ്ങൾ ഉള്ളവരെയാണ് നമ്മള് ഭഗവാൻ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് 6 ഐശ്വര്യങ്ങള്? സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6ഉം പൂർണ്ണമായിട്ടും ആരിലാണോ ഉള്ളത് ആ ആളെയാണ് നമ്മള് ഭഗവാൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഇതിലെ എല്ലാ ഗുണങ്ങളും എല്ലാവർക്കും കുറച്ച് കുറച്ചൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഈ 6ഉം പൂർണ്ണമായിട്ടും ആകെ ഒരു വ്യക്തിക്ക് മാത്രമേ ഉള്ളൂ. അത് ആർക്കാണ്? ഭഗവാന്. ആരാണ് ഭഗവാൻ? അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രമേ ഈ 6 ഐശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളൂ. മറ്റു ദേവന്മാർക്കൊക്കെ ഇതിലെ കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടും ശ്രീകൃഷ്ണന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണനെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഇത് ആരാ പറഞ്ഞത്? ഇത് പരാശര മഹർഷിയാണ് പറയുന്നത്. വിഷ്ണു പുരാണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് ആരാണ് ഭഗവാൻ. ഇതാണ് നമ്മളിപ്പോ കണ്ടത്. ഈ 6 ഭഗം, ഈ 6 ഐശ്വര്യങ്ങൾ ആർക്കാണോ പൂർണ്ണമായിട്ടുള്ളത് അദ്ദേഹമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടു അർജുനൻ തേരിൽ തളർന്നിരിക്കുകയാണ്. കൃഷ്ണ, എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റുന്നില്ല, എന്റെ കയ്യിൽ നിന്ന് ആയുധങ്ങളൊക്കെ താഴെ വീണു, എന്റെ ശരീരമൊക്കെ തളർന്നു പോകുന്നു, എനിക്ക് ബലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ തേരിൽ തളർന്നിരിക്കുക. അങ്ങനെ തളർന്നിരിക്കുമ്പോ അർജുനന്റെ അടുത്ത് ഭഗവാൻ ചോദിക്കാണ്, എവിടെന്നാ അർജുന നിനക്ക് ഈ കശ്മല ഭാവം വന്നു ചേർന്നത്? ഇത് ആര്യന്മാർക്ക് ചേർന്ന പ്രവൃത്തിയല്ല, നീ ഒരു ആര്യനല്ലേ, ഇത് ആര്യന്മാർക്ക് ചേർന്ന പ്രവൃത്തിയല്ല. നിനക്ക് എവിടെന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ഈ സ്വഭാവം നിനക്ക് എവിടെന്ന് വന്നു പെട്ടു? നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇത് നിന്റെ കീർത്തിയെ നശിപ്പിക്കില്ലേ എന്നൊക്കെ പറയും. ഇതൊക്കെ തരം താന്ന പ്രവൃത്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനനെ പറഞ്ഞു മനസ്സിലാക്കുകയാണ്. അപ്പൊ അർജുനന് മനസ്സിലായി, കാരണം എന്താ എനിക്ക് പറ്റിയത്? ഞാൻ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, പിന്നെ എനിക്ക് എന്താണ് പെട്ടെന്ന് പറ്റിയത്? അപ്പൊ അർജുനൻ പറയാണ്, ഞാൻ എന്റെ മുത്തച്ഛനോടും എന്റെ ഗുരുവിനോടും ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും? അവരെ കൊന്നിട്ട് എനിക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എനിക്ക് ഇതിന് പറ്റില്ല, അതാണ് എന്റെ വിഷമം.
അപ്പൊ അർജുനന് മനസ്സിലായി എന്റെ വിഷമം ഇത് മാറ്റി തരാൻ ആർക്ക് മാത്രമേ പറ്റുള്ളൂ, ഭഗവാന് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഭഗവാന്റെ ശരണം പ്രാപിക്കുകയാണ് അർജുനൻ. ഭഗവാന്റെ അടുത്ത് പറയാണ്, കൃഷ്ണ ഞാനിതാ നിന്നെ ശരണം പ്രാപിക്കുന്നു, ഞാൻ നിന്റെ ശിഷ്യനാകുന്നു, അങ്ങയെ ഞാൻ ഗുരുവായിട്ട് സ്വീകരിക്കുന്നു, ഞാൻ ശിഷ്യനാവാൻ പോവാണ്, എനിക്ക് എന്താണോ ശ്രേയസ്കരമായത് അതെനിക്ക് പറഞ്ഞു തരണം എന്ന് പറയുന്ന ശ്ലോകമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് കേട്ടോ ഇത്. कार्पण्यदोषो बहदः स्वभावः पृच्छामि त्वां धर्म सम्मूढचेता यश्रेयस्या निश्चितं ब्रूहि तन्मे शिष्यस्तेऽहं शाधि मां त्वां प्रपन्नम्. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ അർജുനന് മനസ്സിലായി എനിക്ക് എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പൊ എന്റെ ഈ ഹൃദയ ദൗർബല്യം മാറണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, എനിക്ക് ഭഗവാന്റെ ഉപദേശം കിട്ടിയാൽ മാത്രമേ അതിന് പറ്റുള്ളൂ. അതുകൊണ്ട് അർജുന പറയാണ്, കൃഷ്ണ ഞാനിതാ അങ്ങയെ ശരണം പ്രാപിക്കുന്നു, ഞാനിപ്പോ അങ്ങയുടെ ശിഷ്യനാണ്, ഞാൻ ഗുരുവായിട്ട് സ്വീകരിച്ചു അങ്ങയെ, ഞാനിപ്പോ അങ്ങയുടെ ശിഷ്യനാണ്, എനിക്ക് എന്താണോ ശ്രേയസ്കരം, എന്റെ ശ്രേയസിനെ നിലനിർത്തുന്നത് എന്താണോ അതെനിക്ക് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞിട്ട് ശരണം പ്രാപിക്കുകയാണ് അർജുനൻ ഭഗവാനെ. അപ്പൊ നമ്മുടെയൊക്കെ ലൈഫിൽ തീർച്ചയായിട്ടും ഒരു ഗുരു നമുക്ക് വേണം അല്ലെ. കാരണം നമുക്ക് ആത്മജ്ഞാനം പറഞ്ഞു തരണമെങ്കിൽ, നമുക്ക് ഭഗവാനിലേക്കുള്ള വഴി പറഞ്ഞു തരണം എന്നുണ്ടെങ്കിൽ അതൊരു ഗുരുവിന് മാത്രമേ സാധിക്കുള്ളൂ. നമ്മളിപ്പോ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, പക്ഷെ അവിടെ എന്തെങ്കിലും ഇത് പഠിപ്പിക്കുന്നുണ്ടോ, നമുക്ക് എങ്ങനെ ഭഗവാനിലേക്ക് എത്താം, ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ നമുക്ക് ഭഗവാനിലേക്ക് നമുക്ക് എങ്ങനെ എത്താം, നമുക്ക് ശ്രേയസ്കരം എന്താണ് ഇത് നമുക്ക് പറഞ്ഞു തരാനായിട്ട് തീർച്ചയായിട്ടും നമുക്കൊരു ഗുരുവിനെ വേണം. ആ ഗുരുവിന് മാത്രമേ ഇത് പറഞ്ഞു തരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഇപ്പൊ ഭഗവാൻ തുടങ്ങാണ് അർജുനന് ഭഗവത്ഗീത ഉപദേശം തുടങ്ങാണ്. ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ശരീരത്തെ പറ്റിയിട്ടും ആത്മാവിനെ പറ്റിയിട്ടൊക്കെയാണ് ഭഗവാൻ ആദ്യം പറയുന്നത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തേ തത്ര നമുച്യതേ. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ഈ മരണം എന്ന് പറയുന്നത് എങ്ങനെയാണ്, ഈ ആത്മാവ് നമ്മൾ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പോവില്ല. നമ്മൾ ആദ്യം ജനിക്കുമ്പോ ഉള്ള കുട്ടി ആ പോലെയാണോ, കുറെ കഴിഞ്ഞ് നമ്മൾ കാണുമ്പോ ഒരു 10 വർഷം കഴിയുമ്പോ എങ്ങനെയാ, നല്ല വ്യത്യാസം വന്നു. അത് കഴിഞ്ഞ് നമ്മൾ യൗവനാവസ്ഥയിൽ എത്തുമ്പോഴോ വ്യത്യാസം വരും, വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോഴോ നമുക്ക് മാറ്റങ്ങൾ വരും. അപ്പൊ ഈ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ അതുപോലെ വാർദ്ധക്യത്തിലേക്കും ഒക്കെ കടക്കുന്നുണ്ടല്ലോ, അതിനുശേഷം നമ്മൾ മരിക്കും. ഇതുപോലെയാണ് മരണം എന്ന് പറയുന്നത്. ഈ ചെറുപ്പത്തിൽ നിന്ന് നമ്മൾ വയസ്സാവുമ്പോ എന്തൊരു മാറ്റം നമുക്ക് വരുന്നത്, അതുപോലെയുള്ളൂ മരണം എന്ന് പറയുന്നത്. മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു, ആ ശരീരം മാറിയിട്ട് ഈ ആത്മാവ് വേറൊരു ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ആത്മാവ് ആദ്യം ബാല്യത്തിലാവും, പിന്നെ യൗവനത്തിലാവും, പിന്നെ വാർദ്ധക്യത്തിലാവും. അപ്പൊ നമ്മൾ വിഷമിക്കുന്നുണ്ടോ, അയ്യോ ഞാൻ വലുതായല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നുണ്ടോ ആരെങ്കിലും? ഇല്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ആത്മാവിന് മരണം എന്ന് പറയുന്നത്, അത്രേ ഉള്ളൂ. അത് വാർദ്ധക്യം കഴിഞ്ഞു, പിന്നെ എന്താ ചെയ്യാ, ശരീരം മാറി, അതിന് ആ ശരീരം ഉപയോഗശൂന്യമായപ്പോ എന്ത് ചെയ്യാണ് ആത്മാവ്, ആ ശരീരം മാറുകയാണ്. അപ്പൊ ആ ശരീരം മാറിയിട്ട് ആത്മാവ് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. അങ്ങനെ മറ്റൊരു ശരീരം സ്വീകരിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് അതിൽ വിഷമിക്കുന്നത്? ഈ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് വന്നപ്പോ ആരും വിഷമിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്ക് എത്തി, അപ്പോഴും ആരും വിഷമിച്ചില്ല. പിന്നെ ശരീരം മാറി, അപ്പൊ അതിന് വിഷമിക്കേണ്ട ആവശ്യമുണ്ടോ? സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ഈ മാറ്റത്തെ പറ്റി ഒരു സമചിത്തനായ വ്യക്തി ഒരിക്കലും വിഷമിക്കില്ല, സംഭ്രമം ഉണ്ടാവില്ല. അതുകൊണ്ട് അതിനെ കുറിച്ച് ഓർത്ത് നീ വിഷമിക്കേണ്ട അർജുന. ഇത് മരണം എന്ന് പറയുന്നത് വെറും നമ്മുടെ ഈ ശരീരത്തിന്റെ ഒരു മാറ്റം മാത്രമാണ്, അല്ലാതെ ആരും ഒരിക്കലും ഇല്ലാതാവുന്നില്ല എന്നാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാണ് ഭഗവാൻ. നമ്മുടെ ശരീരം എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് അല്ലെ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ശരീരത്തിന് ഒരു കാലാവധി ഉണ്ട്, ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ശരീരം നശിക്കും. നശിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഇതേ പഞ്ചഭൂതങ്ങളിൽ തന്നെ ഈ ശരീരം ലയിച്ചു ചേരും. അപ്പൊ ഈ പഞ്ചഭൂത നിർമ്മിതമായതെല്ലാം നാശമുള്ളതാണ്. ഇതിനൊന്നും എല്ലാം താൽക്കാലികമാണ്, ഒന്നിനും ശാശ്വതമായി നിലനിൽപ്പില്ല. ഒരു പരിധി കഴിഞ്ഞാൽ, ഒരു കാലാവധി കഴിഞ്ഞാൽ ഇതെല്ലാം നശിച്ചു പോകുന്നതാണ്. ഒരു കുഞ്ഞ് ജനിച്ചു, ആ കുട്ടി കുഞ്ഞ് വലുതായി,
കുറച്ച് വലുതായി വലുതായി വന്ന് അങ്ങനെ യൗവനാവസ്ഥയിലെത്തി. പിന്നെ വാർദ്ധക്യം വന്നു. അങ്ങനെ തീരെ ശരീരം കൂനി നടക്കാൻ ഒന്നിനും പറ്റാത്ത അവസ്ഥയായി. അവസാനം എന്തായി, ആ ആത്മാവ് ആ ശരീരം ഉപേക്ഷിച്ചു. ആ ശരീരം ഉപേക്ഷിച്ചിട്ട് ആത്മാവ് പിന്നെ ഇപ്പൊ മരിക്കുന്നുണ്ടോ? ഇല്ല. ആത്മാവ് ഇതാ വേറെ ശരീരം സ്വീകരിച്ചു. വീണ്ടും ആ ശരീരം ഇതുപോലെ വലുതായി വലുതായി വന്ന് പ്രായമായി വയസ്സായി വീണ്ടും അത് നശിച്ചു പോകും. അപ്പൊ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവിന് ഒരിക്കലും മരണമില്ല. ആത്മാവ് ഒരിക്കലും മരിക്കില്ല. ഇപ്പൊ നമ്മുടെയൊക്കെ ആത്മാവ് ഒരിക്കലും മരിക്കില്ല. പക്ഷെ ശരീരം മാറിക്കൊണ്ടിരിക്കും. അത് ശരീരം മാറ്റത്തിന് വിധേയമാണ്. ശരീരത്തിന് 6 തരം മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് ജനിക്കുന്നത് തൊട്ട് മരണം വരെയുള്ള അവസ്ഥകൾ. അങ്ങനെ ഈ മാറ്റങ്ങൾ വന്ന് വന്ന് ഈ ശരീരം നശിക്കുമ്പോൾ ആത്മാവ് എന്ത് ചെയ്യും? ആ ശരീരം ഉപേക്ഷിക്കും. ഉപേക്ഷിച്ചിട്ട് വേറെ ശരീരം സ്വീകരിക്കും. അതാണ് സംഭവിക്കുന്നത്. ഒരു കാറ് അല്ലെ, ഈ കാറ് ഓടിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു ഡ്രൈവർ വേണം. ഡ്രൈവർ ഇല്ലാന്നുണ്ടെങ്കിലോ ആ കാറ് നമുക്ക് വീടിന്റെ മുമ്പിൽ വെറുതെ ഇടാന്നല്ലാതെ ആ കാറ് കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല. ആ കാറ് നമുക്ക് റോഡിൽ ഓടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അത് വർക്ക് ചെയ്യാൻ അറിയുന്ന ഒരു ഡ്രൈവർ വേണം. ആ ഡ്രൈവർ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാറിന് റോഡിലൂടെ പോകാനായിട്ട് പറ്റുള്ളൂ. അതുപോലെയാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരമാണ് ഈ കാറ്. ഈ ശരീരം പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതില് ഡ്രൈവർ ഉള്ള പോലെ നമ്മുടെ ശരീരത്തിനുള്ളിൽ ആത്മാവ് വേണം. ഭഗവാന്റെ അംശമായ ജീവാത്മാവ് വേണം. ആ ആത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ശരീരത്തിനെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് എപ്പോ പുറത്തു പോകുന്നു, അപ്പൊ ശരീരം ജഡായി. പിന്നെ ശരീരം കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് കണ്ണും മൂക്കും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ കാണാനോ നടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റില്ല. അത് ജഡായി. അതിനെ കൊണ്ട് ഉപകാരം ഇല്ലാണ്ടായി. അപ്പൊ ഈ കാറിനുള്ളിൽ എങ്ങനെയാണോ ഡ്രൈവർ ഇരുന്നിട്ട് ആ കാറിനെ പ്രവർത്തിപ്പിക്കുന്നത്, അതുപോലെയാണ് ജീവാത്മാവ് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ആ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ നമ്മളിപ്പോ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, ഇപ്പൊ ഞാൻ പറയുന്നതും നിങ്ങളത് കേൾക്കുന്നു, അതുപോലെ നമ്മൾ നടക്കുന്നു, ഇരിക്കുന്നു, ചിരിക്കുന്നു, നമ്മൾ വഴക്കിടുന്നു, ഇതെല്ലാം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിൽ ജീവാത്മാവ് ഉള്ളത് കൊണ്ടാണ്. ആ ജീവാത്മാവ് ഇല്ലാന്നുണ്ടെങ്കിലോ ഇതൊന്നും നമ്മൾ ചെയ്യില്ല. പിന്നെ ശരീരം എന്തായി? ജഡായി. അങ്ങനെ നമ്മുടെ ശരീരം നശിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മൾ പറഞ്ഞു വേറെ ശരീരം സ്വീകരിക്കും. ആത്മാവ് ഒരു ശരീരം നശിച്ചു കഴിഞ്ഞാല് വേറെ ശരീരം സ്വീകരിക്കും. പക്ഷെ അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല മനുഷ്യന്റെ തന്നെ ആയിരിക്കണം എന്ന്. ഇപ്പൊ നമ്മൾ ഈ ജന്മ മനുഷ്യനായി നമ്മുടെ കർമ്മ അനുസരിച്ചിരിക്കും അടുത്ത ജന്മത്തിൽ നമ്മൾ ഏത് ശരീരം സ്വീകരിക്കുന്നു. ആത്മാവിന് ഒരു മാറ്റവും വരുന്നില്ല. നമ്മൾ കുട്ടിയായിരിക്കുമ്പോ ആ ശരീരത്തിലുള്ള ആത്മാവ് എങ്ങനെയാണോ, എത്ര വലിപ്പം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെയായിരിക്കും നമ്മൾ എത്ര പ്രായമായാലും എത്ര വയസ്സായാലും ആ ആത്മാവിന് ഒരു മാറ്റവും വരുന്നില്ല. ആത്മാവ് വലുതാവുന്നില്ല, ആത്മാവിന് വയസ്സാവുന്നില്ല, ആത്മാവിന് അസുഖം വരുന്നില്ല, ആത്മാവിന് ഒന്നും സംഭവിക്കുന്നില്ല. അപ്പൊ കൊച്ചു കുഞ്ഞിന്റെ ആ ശരീരത്തിലെ ആത്മാവ് എങ്ങനെയാണോ അതേപോലെയാണ് ഏറ്റവും പ്രായമായിട്ട് ആ വ്യക്തി മരിക്കുമ്പോഴും അതേ ആത്മാവ്. ആ ആത്മാവിന് ഒരു മാറ്റവും വരുന്നില്ല. പക്ഷെ ആത്മാവ് ശരീരം മാറുന്നതിനനുസരിച്ചിട്ട്, നമ്മുടെ ശരീരം മാറുമ്പോ നമ്മുടെ കർമ്മത്തിനനുസരിച്ചിട്ട് ആത്മാവിന് വേറെ ശരീരം കിട്ടും. ഇപ്പൊ നമ്മള് ചിലപ്പം പുഴുക്കളായിട്ട് ജനിക്കാം, ചിലപ്പോ പക്ഷികളായിരിക്കാം, ചിലപ്പോ മൃഗങ്ങളായിരിക്കാം, ചിലപ്പോ ഇഴജന്തുക്കളായിരിക്കാം. ഇതല്ലെങ്കിൽ നമുക്കിനി ഉയർന്ന ഗ്രഹങ്ങളിൽ ജനിക്കാൻ പറ്റും. ദേവന്മാരായിട്ടും ഗന്ധർവന്മാരായിട്ടും ഒക്കെ ജനിക്കാൻ പറ്റും. അതൊക്കെ എന്തിനടിസ്ഥാനപ്പെടുത്തിയിരിക്കും? നമ്മുടെ കർമ്മം. ഈ ശരീരം വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള നമ്മുടെ കർമ്മങ്ങൾ ബേസ് ചെയ്തിരിക്കും അടുത്ത ജന്മം നമ്മൾ ഏത് ശരീരം സ്വീകരിക്കുന്നുള്ളത്. 84 ലക്ഷം ജീവയോനികളുണ്ട്. ആ 84 ലക്ഷം ജീവയോനികൾ കടന്നിട്ടാണ് നമുക്കൊരു മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ മനുഷ്യജന്മം നമ്മൾ പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നീചകർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ കർമ്മങ്ങളൊക്കെ അനുഭവിക്കാൻ പാകത്തിന് തക്കതായ ഒരു ശരീരമായിരിക്കും നമുക്ക് ലഭിക്കുക. ഈ കൂട്ടില് ഒരു പക്ഷിയുണ്ട് അല്ലെ. ഈ ലേഡി എന്താ ചെയ്യുന്നത്? ആ കൂട് വൃത്തിയാക്കുന്നുണ്ട്. കൂടൊക്കെ പൊടി തട്ടി കളയുന്നുണ്ട്, അതിനെ മിനുക്കി ഭംഗിയാക്കുന്നുണ്ട്. പക്ഷെ കൂട്ടിലെ പക്ഷിക്ക് ഭക്ഷണം ഒന്നും കൊടുക്കുന്നില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ആ പക്ഷി മരിച്ചു പോകും. ഭക്ഷണം ഒന്നും കിട്ടാതായ ആ പക്ഷി മരിച്ചു പോകും. ഇതുപോലെയാണ് നമ്മളും ചെയ്യുന്നത്. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ നമ്മുടെ ശരീരം മിനുക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ശരീരത്തിന് പോഷകമൂല്യമായ ഭക്ഷണങ്ങൾ കൊടുക്കുന്നു. ശരീരത്തിന് ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ട്. ഇനി സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ മേക്കപ്പ് ചെയ്യും, ബ്യൂട്ടി പാർലറിൽ പോകും, ഇങ്ങനെ പലതും നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ഇടും. പക്ഷെ എന്താ, നമ്മുടെ ആത്മാവിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. ആ ആത്മാവിന് എന്താണ് വേണ്ടത് അത് നമ്മൾ കൊടുക്കുന്നില്ല. അപ്പൊ ആത്മാവ് നിർജീവമായ അവസ്ഥയിൽ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ശരീരത്തെ പോഷിപ്പിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ആത്മാവിനെയും പോഷിപ്പിക്കണം. അതിന് നമ്മൾ എന്താ ചെയ്യാ? ആത്മാവിന് എന്ത് ഭക്ഷണം കൊടുക്കുക? നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കണം. നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം.
അങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് എന്ത് വേണം? ആത്മാവിനെ പോഷിപ്പിക്കണം. നമ്മുടെ ശരീരത്തെ മാത്രം പോഷിപ്പിച്ചാൽ പോരാ, നമ്മുടെ ആത്മാവിനെ പോഷിപ്പിക്കണം. എന്നാലേ നമ്മുടെ ശരീരമാകുന്ന ആ കൂട്ടിലെ പക്ഷി ആത്മാവിനെ നല്ല ഉണർവോടെ ഇരിക്കാനായിട്ട് സാധിക്കുള്ളൂ. നിങ്ങൾ കൊച്ചു കുഞ്ഞായിരുന്നപ്പോ ഇഷ്ടം എന്തായിരുന്നുണ്ടാവും? ഈ സൈക്കിൾ ആയിരിക്കും അല്ലെ, ഈ 3 ചക്ര ട്രൈസൈക്കിൾ ആയിരിക്കും ഇഷ്ടപ്പെട്ടുണ്ടാവുക. കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ എന്തായിരിക്കും? സാധാരണ 2 ചക്രമൊക്കെയുള്ള സൈക്കിള്. ഇനി കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാലോ, യുവാവൊക്കെ ആയി കഴിഞ്ഞാൽ 2 വീലർ ആയിരിക്കും ഇഷ്ടം. ഇനി അതൊക്കെ കഴിഞ്ഞു നമുക്ക് ജോലിയൊക്കെ കിട്ടി നല്ല വരുമാനമൊക്കെ ആയി കല്യാണമൊക്കെ കഴിഞ്ഞു മെച്ചൂർഡൊക്കെ ആയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇഷ്ടം? അപ്പൊ കാറായിരിക്കും ഇഷ്ടം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുന്നതിനനുസരിച്ചിട്ട്, നമ്മുടെ ശരീരം വളരുന്നതിനനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളിലും വ്യത്യാസം വന്നുകൊണ്ടിരിക്കും, നമ്മുടെ ഇഷ്ടങ്ങളിലും ഒക്കെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. പക്ഷെ ആത്മാവിന് ഇഷ്ടം മാറുന്നില്ല. ആത്മാവിന് ഒരേ ഇഷ്ടം തന്നെയാണ്. ആത്മാവിന് എപ്പോഴും എന്താണ് ഇഷ്ടം? ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുക, ഭഗവാനുമായിട്ട് ചേർന്നിരിക്കാനുള്ള കർമ്മങ്ങൾ ചെയ്യുക, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. ഇതാണ് ആത്മാവിന് ഏത് പ്രായത്തിലും ഇഷ്ടം. നമ്മുടെ ശരീരം ഏത് പ്രായത്തിലായാലും ആത്മാവിന് ഈ കാര്യമാണ് ഇഷ്ടം. പക്ഷെ നമുക്ക് അങ്ങനെയല്ല. നമുക്ക് എന്താ, ആഗ്രഹങ്ങൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ലൈഫ് സൈക്കിൾ തന്നെയാണ് കാണിക്കുന്നത്. ഈ കുഞ്ഞ് ജനിച്ചു, പിന്നെ ഈ വലുതായി, അങ്ങനെ മരിച്ചു കഴിഞ്ഞു. ആത്മാവ് ഇതാ പോകുന്നത് കണ്ടോ, ഇതാണ് ആത്മാവ്. ഈ ആത്മാവ് എന്ത് സംഭവിച്ചു? ഈ ശരീരത്തിൽ നിന്ന് വിട്ടുപോയി ഇതാ വേറെ ശരീരം സ്വീകരിച്ചു. വീണ്ടും ആ ശരീരത്തിലൂടെ ഇങ്ങനെ വളർന്നു വളർന്നു വന്നു ആ ശരീരം ഉപേക്ഷിക്കുമ്പോൾ വീണ്ടും വേറെ ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഈ ആത്മാവിന് ഒരിക്കലും നാശമില്ല. ആത്മാവ് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആത്മാവ് ശരീരം മാറി വേറെ ശരീരം മാറി വേറെ ശരീരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നമ്മുടെ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. നമ്മുടെ ഈ ഭൗതിക ശരീരം അത് മാത്രമേ നശിക്കുന്നുള്ളൂ. ഈ ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അത് 84 ലക്ഷം ജീവയോനികളുടെ നമ്മൾ കടന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കറിയില്ല കഴിഞ്ഞ ജന്മം നമ്മൾ ഏതായിരുന്നു, മൃഗമായിരുന്നു, എന്ത് നമുക്കറിയാൻ പറ്റില്ല. ഈ അടുത്ത ജന്മം ഏതാണെന്ന് നമുക്ക് തീരുമാനിക്കാം. നമ്മുടെ കർമ്മ അനുസരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം. നമുക്കിപ്പോ മനസ്സിലായില്ലേ, നമ്മുടെ കർമ്മ അനുസരിച്ചിട്ടാണ് നമുക്കൊരു പുനർജന്മം കിട്ടുക എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ മനുഷ്യ ജന്മത്തിലും താഴെയുള്ള ജന്മം നമ്മൾ ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ല, ഒരിക്കലും കിട്ടാൻ പാടില്ല. അപ്പൊ നമ്മൾക്ക് നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തണം. നമ്മൾ ആധ്യാത്മികമായ കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ ആ ലെവലിൽ ഉയർത്തണം. നമ്മൾ കൃഷ്ണാബോധത്തിൽ എത്തണം. നമ്മുടെ അവബോധം ഉയർത്തണം നമ്മൾ. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സാംതിദീക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. ഇതിൽ എന്താ പറയുന്നത്? സുഖവും ദുഃഖവും മഞ്ഞുകാലവും വേനൽക്കാലവും പോലെയാണ്. മഞ്ഞുകാലം വന്നു കഴിഞ്ഞാൽ അതിന് പിന്നാലെ വേനൽക്കാലം വരും. ഇനി വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ അത് സ്ഥിരമായിട്ട് നിൽക്കുവോ? ഇല്ല. കുറെ കഴിയുമ്പോൾ കാലാവസ്ഥ മാറി മാറി വരും. അപ്പൊ മഞ്ഞുകാലം വേനൽക്കാലം ഇങ്ങനെ മാറി മാറി വരുന്നത് പോലെയാണ് ഈ സുഖവും ദുഃഖവും. നമ്മുടെ ലൈഫിലെ സുഖവും ദുഃഖവും അങ്ങനെയാണ്. സുഖം വന്നു കഴിഞ്ഞാൽ അതിനൊരു ദുഃഖം ഉണ്ടായിരിക്കും, കുറെ കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ദുഃഖം ഉണ്ടായിരിക്കും. ഇനി ദുഃഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ വിഷമിക്കണ്ട, അയ്യോ എനിക്ക് എപ്പോഴും ദുഃഖമുള്ളൂ എന്ന് വിഷമിക്കണ്ട. കാരണം എന്താ, അതിന്റെ പിന്നാലെ നമുക്ക് സുഖം വരും. ഹരേ കൃഷ്ണ മാതാജി ലൈവ് പോകുന്നില്ലേ? ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. അപ്പൊ സുഖവും ദുഃഖവും എങ്ങനെയാന്നാ പറയുന്നത്? മഞ്ഞുകാലം വേനൽക്കാലം കാലാവസ്ഥ മാറി മാറി വരുന്നത് പോലെ സുഖവും ദുഃഖവും വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സുഖം വരുമ്പോ അമിതമായി സന്തോഷിക്കാനും പാടില്ല, ദുഃഖം വരുമ്പോ അത് തന്നെ പറഞ്ഞിരുന്ന് വിഷമിച്ചുകൊണ്ടിരിക്കാനും പാടില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കണം, സുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം ഇനി ഒരു ദുഃഖം വരും, നമ്മൾ അതും കൂടെ ഫേസ് ചെയ്യേണ്ടി വരും. ദുഃഖം വന്നു കഴിഞ്ഞാൽ വിചാരിക്കണം ഇത് ശാശ്വതമല്ല, എനിക്ക് എന്തായാലും സന്തോഷം വരും. കാരണം ഈ ഭൗതിക ലോകം അങ്ങനെയാണ്. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദുഃഖാലയം അശ്വാശ്വതം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ദുഃഖാലയമാണ്. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖങ്ങളുടെ ഒരു ആലയമാണ്. നമുക്ക് സന്തോഷം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ഇവിടെ നിന്ന് പോയി ഭഗവത് ധാമത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കണം. ഇവിടെ സുഖവും ദുഃഖവും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതെങ്ങനെ വരുന്നത്? ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മള് ഓരോ ഇന്ദ്രിയങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നു. അതിൽ നിന്ന് ഈ സന്തോഷവും ദുഃഖവും മാറി മാറി വരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. തിദീക്ഷ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ അതിനെ ഒട്ടും വിഷമിക്കാതെ, അയ്യോ എനിക്ക് സഹിച്ചല്ലേ പറ്റൂ, അങ്ങനെ ചിന്തിച്ചിട്ടല്ല നമ്മൾ സഹിക്കേണ്ടത്. ഒട്ടും അസ്വസ്ഥതയില്ലാതെ അതിനെ സ്വീകരിച്ചുകൊണ്ട്, അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിനെ സഹിക്കാനായിട്ട് നമ്മൾ പഠിക്കണം. ഇത് ഒരു വൃക്ഷം 4 കാലാവസ്ഥയിലൂടെ കടന്നു പോകുന്നതാണ് കാണുന്നത്. മഴക്കാലത്ത് എങ്ങനെയായിരിക്കും? നല്ലോണം ഇലകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ അതില്. അത് കഴിഞ്ഞ് മഞ്ഞുകാലം ആകുമ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കും.
ഇനി വസന്തകാലമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇലകളൊക്കെ കൊഴിഞ്ഞു പോവും. നല്ല ചൂടുകാലമൊക്കെ വന്നു കഴിഞ്ഞാൽ കുറെ ശാഖകളൊക്കെ അവിടെ ഇവിടെ ഒക്കെ ഉണങ്ങി പോവും. വീണ്ടും ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഇലകളൊക്കെ പൊടിച്ച് കിളിർത്ത് വരും. അപ്പൊ ഇതുപോലെയാണ് ഒരു വൃക്ഷം 4 കാലാവസ്ഥയിലും കൂടെ കടന്നു പോകുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. ഈ പല പല കാലാവസ്ഥയിലൂടെ കടന്നു പോകും. ഒരു മുഖംമൂടി വെച്ച പോലെ. ഈ മുഖംമൂടി വെച്ച് നമ്മൾ കാണുമ്പോ എന്താ തോന്നുക? നല്ല സന്തോഷമായിട്ട് ഇരിക്കാൻ തോന്നും. ഇനി ഇത് മാറ്റി ഈ മുഖംമൂടി വെച്ചാലോ? അപ്പൊ പറയാം, അയ്യോ ഇത് വിഷമിച്ചിരിക്കുകയാണല്ലോ എന്ന്. അപ്പൊ അത്രേ ഉള്ളൂ സന്തോഷവും ദുഃഖം എന്ന് പറയുന്നത്. ന ചായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യഃ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ് അത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ആത്മാവിന്റെ ഗുണങ്ങളെ പറ്റിയിട്ട് പറയുന്നത് എന്താണ്? ആത്മാവ് ജനിച്ചിട്ടുമില്ല, മരിച്ചിട്ടുമില്ല. ജനിക്കുന്നതിനല്ലേ മരണമുള്ളൂ, ആത്മാവ് ജനിക്കുന്നില്ല. അതുകൊണ്ട് ആത്മാവിന് മരണമില്ല. അത് ഉണ്ടായിട്ടില്ല, മുമ്പ് ഉണ്ടായതല്ല. നമുക്ക് പറയാൻ പറ്റില്ല ഇന്ന ഡേറ്റിൽ എത്രാം തീയതി ഉണ്ടായതാണ് ആത്മാവ് എന്ന് പറയാൻ പറ്റില്ല. ഇനി ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണോ? അതുമല്ല. നമുക്ക് പറയാൻ പറ്റുമോ ഭാവിയിൽ ഈ ഡേറ്റിന് 2030 ഇന്ന ദിവസം ആത്മാവ് ഉണ്ടാവും എന്ന് പറയാൻ പറ്റുമോ? അതുമില്ല. കാരണം ഈ ആത്മാവ് എന്നുള്ളതാണ്. ഇത് ഇന്നുണ്ടാവുന്നതോ നാളെ ഉണ്ടാവാൻ പോകുന്നതോ ഒന്നുമല്ല. ആത്മാവ് എപ്പോഴും ഉള്ളതാണ്. അത് അജനാണ്, ജനനമില്ലാത്തവനാണ്. പിന്നെന്താ? നിത്യൻ, എപ്പോഴും ഉള്ളതാണ്, ശാശ്വതനാണ്. എപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയായിരിക്കും. അത് ശാശ്വതമായിട്ട് നിലനിൽക്കും. പിന്നെ എന്താ? പ്രാചീനനുമാണ്, വളരെ പഴയതുമാണ്. അതായത് പണ്ട് പണ്ടേ ഉള്ളതാണ്. ഈ ആത്മാവ് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് ഉണ്ടായതല്ല, ഇത് ഓൾറെഡി ഇവിടെ ഉള്ളതാണ്. ഇനി ശരീരം നശിച്ചാലോ? ശരീരം നശിക്കുമ്പോ ആത്മാവ് മരണമില്ല, ആത്മാവ് നശിക്കില്ല. ആ ശരീരം മാത്രം നശിക്കും. ആത്മാവിന് എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും ആത്മാവിന്? പുതിയ ശരീരം സ്വീകരിക്കും. അത് വേറെ ശരീരം സ്വീകരിക്കും. അതെങ്ങനെയാണ് ശരീരം വേറെ ശരീരം സ്വീകരിക്കുന്നത് എന്നാണ് പറയുന്നത് അടുത്ത ശ്ലോകത്തിൽ. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഒരാത്മാവ് ഒരു ശരീരം ഉപേക്ഷിച്ച് പുതിയ ശരീരം സ്വീകരിക്കുന്നത്? പഴകിയ ഉടുപ്പുകളും മാറ്റി പുതിയത് അണിയുന്നത് പോലെ. ഇപ്പൊ നമ്മുടെ ഡ്രസ്സ് പഴയതായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അത് മാറ്റില്ല, തീരെ ഉപയോഗിക്കാൻ പറ്റില്ല, തീരെ കീറി ഒന്നും പറ്റില്ല, അതായത് നമ്മൾ എന്ത് ചെയ്യും? അത് ഉപേക്ഷിച്ചിട്ട് നമ്മൾ പുതിയത് എടുത്തണിയും. അതുപോലെയാണ് ഈ ആത്മാവ് ചെയ്യുന്നത്. ആ ശരീരം പഴകി ഉപയോഗിക്കാൻ പറ്റാണ്ടാവുമ്പോ എന്ത് ചെയ്യണം ആത്മാവ്? ആ ശരീരം മാറ്റിയിട്ട് പുതിയ ശരീരം എടുത്തണിയുന്നു. നമ്മുടെ ശരീരം, നമ്മുടെ ഡ്രസ്സ് മാറുന്നത് പോലെ ആത്മാവ് വസ്ത്രം മാറുന്നു. ആത്മാവിന്റെ വസ്ത്രമാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ തീരെ പറ്റാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഡ്രസ്സ് മാറ്റി, ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട്. അതുപോലെയാണ് ഈ ആത്മാവ് ചെയ്യുന്നത്. അപ്പൊ ആത്മാവിന് കുറ്റം പറയാൻ പറ്റുമോ? ആത്മാവിന് തീരെ പറ്റാണ്ട ഈ ശരീരം. അപ്പൊ ആത്മാവ് അത് മാറ്റി വേറെ ശരീരം സ്വീകരിച്ചു. അത്രേ ഉള്ളൂ. ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. ആരാ ദേഹി എന്ന് പറയുന്നത്? നമ്മുടെ ദേഹത്തിന്റെ ഉടമസ്ഥൻ. ദേഹത്തിന്റെ ഉടമസ്ഥൻ ആരാ? ആത്മാവ്, ജീവാത്മാവ്. ജീവാത്മാവാണ് നമ്മുടെ ഓരോ ശരീരത്തിന്റെയും ഉടമസ്ഥൻ. ആ ജീവാത്മാവ് എന്ത് ചെയ്യും? ആ ശരീരം പഴകി കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് വേറെ ശരീരം സ്വീകരിക്കും. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല. അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട്, അല്ലെ? ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടും ഈ ആത്മാവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ പറ്റില്ല. ആത്മാവിനെ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. ആത്മാവിന്റെ വലിപ്പം എത്രയാണെന്ന് അറിയോ ആർക്കെങ്കിലും? അറിയില്ല. ഒരു തലമുടി നാരില്ലേ, നമ്മുടെ ഒരു തലമുടി നാര്, ആ തലമുടി നാരിന്റെ തുമ്പിനെ ഒരു 10,000 കഷ്ണമായിട്ട് മുറിക്കുക. അങ്ങനെ മുറിക്കുമ്പോ ആ ഒരു കഷ്ണത്തിന് എത്ര ഉണ്ടോ അതാണ് ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അതായത് അത്രയും സൂക്ഷ്മമാണ് ആത്മാവ്, നമുക്ക് കാണാൻ സാധിക്കില്ല. ആ കാണാൻ സാധിക്കാത്ത ആത്മാവിനെ നമ്മൾക്ക് എങ്ങനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ പറ്റും? മുറിക്കാൻ പറ്റില്ല. ഇനി അഗ്നിക്ക് ദഹിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ല.
നമ്മുടെ ശരീരം കത്തി കഴിഞ്ഞാല് ശരീരം കത്തിപ്പോകും. പക്ഷെ ആത്മാവ് നശിക്കോ? ഇല്ല. ആ ശരീരം അഗ്നിക്ക് ഇരയായി കഴിഞ്ഞാൽ ആത്മാവ് അതിൽ നിന്ന് മാറി വേറെ ശരീരം സ്വീകരിക്കും അല്ലെ? ഇനി നമ്മൾ വെള്ളത്തിൽ വീണ് കുറെ പേര് മരിക്കുന്നുണ്ട്. ആത്മാവ് മരിക്കോ വെള്ളത്തിൽ വീണ? ഇല്ല. ആത്മാവിനെ നനയ്ക്കാൻ പോലും പറ്റില്ല വെള്ളത്തിന്. ഇനി കാറ്റിനെ ശോഷിപ്പിക്കാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. ഈ ആത്മാവിനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അഗ്നിക്കോ വെള്ളത്തിനെ നനയ്ക്കാനോ അഗ്നിക്ക് കത്തിക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ ഒന്നിനും സാധിക്കില്ല. കാരണം ആത്മാവ് എപ്പോഴും അതുപോലെ തന്നെ ശാശ്വതമായിട്ട് നിത്യമായിട്ട് സ്ഥിരമായി തന്നെ ഇരിക്കും. യാദസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യർത്തേ നത്വം ശോചിതുമർഹസി. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ഇത്ര നേരം അർജുനന്റെ അടുത്ത് പറഞ്ഞു. ഭഗവാൻ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അർജുന, ആത്മാവിനെ നശിപ്പിക്കാൻ പറ്റില്ല, അതിനെ മുറിക്കാൻ പറ്റില്ല, ഉണക്കാൻ പറ്റില്ല, കത്തിക്കാൻ പറ്റില്ല, അത് ഉണ്ടായതല്ല, ഇനി ഉണ്ടാവാൻ പോകുന്നതല്ല, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇത് കേട്ടും അർജുനന് ഒരു ഭാവവ്യത്യാസം ഇല്ല. കാരണം എന്താ? അർജുനൻ അത്രയും വിഷമത്തിലായിരിക്കുന്നത്. അപ്പൊ ഭഗവാന് മനസ്സിലായി ഈ വലിയ വലിയ തത്വം പറഞ്ഞു കൊടുത്തിട്ട് അർജുനന് പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഇനി അർജുനന് മനസ്സിലാകുന്ന രീതിയിൽ, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഈ കാര്യം ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഇപ്പൊ എന്താ പറയുന്ന ഭഗവാൻ? ജനിച്ചവന് മരണം നിശ്ചിതമത്രേ. ജനിച്ചു കഴിഞ്ഞാൽ എന്തായാലും മരിച്ചേ പറ്റൂ. അത് നിയമം അങ്ങനെയാണ്, പ്രകൃതി നിയമം അങ്ങനെയാണ്. നമ്മൾ ജനിച്ചോ തീർച്ചയായും മരിക്കേണ്ടി വരും. ഇനി മരിച്ചവന് ജനനവും, ഇനി മരിച്ചെന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. അവന് വീണ്ടും ജനിക്കാം. കാരണം എന്താ? ആ ശരീരം മാത്രമല്ലേ ഉപേക്ഷിക്കുന്നുള്ളൂ. ആത്മാവ് വേറെ ശരീരം സ്വീകരിക്കും. അപ്പൊ മരിച്ചവൻ ജനിക്കുകയും ചെയ്യും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ നീ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട. ജനിച്ചാൽ മരിക്കും, മരിച്ചവൻ വീണ്ടും ജനിക്കുകയും ചെയ്യും. പക്ഷെ നിന്റെ കർത്തവ്യം എന്താ? നിന്റെ കർത്തവ്യം ഈ യുദ്ധം ചെയ്യലാണ്. അപ്പൊ അതുകൊണ്ട് നീ വിഷമിക്കണ്ട. ഇവര് മരിച്ചോ എന്നോർത്ത് നീ വിഷമിക്കണ്ട എന്നാണ് പറയുന്നത്. നമ്മുടെ ലൈഫിൽ 2 തരം പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ? ഒന്ന് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നത്, 2 നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തത്. ഇനി പരിഹരിക്കാൻ പറ്റുന്ന വിഷമാണെന്നുണ്ടെങ്കിലോ, പ്രശ്നമാണെന്നുണ്ടെങ്കിലോ നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കത് പരിഹരിക്കാൻ പറ്റും. ഇനി നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിലോ അപ്പോഴും നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ കൊണ്ട് എന്തായാലും പരിഹരിക്കാൻ പറ്റില്ല. പിന്നെ വിഷമിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ എങ്ങനെയായാലും എന്ത് വിഷമം വന്നാലും അതിനെ കുറിച്ച് ഓർത്ത് നമ്മള് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കർത്തവ്യം, നമ്മുടെ കടമ, നമ്മുടെ കർമ്മം എന്താണോ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഒരാള് മരിക്കാൻ പോവാണ്. ആ മരിക്കാൻ പോകുന്ന ആ ആളെ നമ്മൾ രക്ഷപ്പെടുത്തുന്നില്ല. അതിനു പകരം അയാളുടെ വസ്ത്രം പിടിച്ച് രക്ഷിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അയാളുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിച്ചത് കൊണ്ടോ കാര്യമുണ്ടോ? ഇല്ല. അതുപോലെയാണ് ഭഗവാൻ പറയാണ്, അതുപോലെയാണ് നീ നിന്റെ ശത്രുപക്ഷത്ത് വന്നിട്ടുള്ള അവരെ രക്ഷിക്കാൻ നീ നോക്കണത്. കാരണം അവരുടെ വസ്ത്രമാണ്. അവര് നശിക്കുന്നില്ല. അവരൊക്കെ ആത്മാവാണ്. അവരൊന്നും ശരീരമല്ല, അവരൊക്കെ ആത്മാവാണ്. അപ്പൊ അവരുടെ വസ്ത്രം നീ രക്ഷിക്കാനാണ് നോക്കുന്നത്. അവരുടെ ആ ശരീരമാകുന്ന ആ വസ്ത്രമാണ് നീ രക്ഷിക്കാൻ നോക്കുന്നത്. പക്ഷെ അവർക്ക് ഒരിക്കലും മരണമില്ല എന്ന് നീ മനസ്സിലാക്കുന്നില്ല. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന ആ സത്ത, ജീവാത്മാവ്. ആ ജീവാത്മാവ് അനശ്വരനാണ്. ആ ജീവാത്മാവിന് ഒരിക്കലും നാശമില്ല. എപ്പോഴും ഉള്ളതാണ് ജീവാത്മാവ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. ഇനി നീ വിഷമിക്കേണ്ട. കാരണം നിന്റെ ആ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരുണ്ടല്ലോ, അവരൊക്കെ നീ കൊല്ലുകയാണോ? എന്റെ കൈ കൊണ്ട് അവര് മരിക്കുമല്ലോ, അവരെ ഞാൻ കൊല്ലുകയാണോ എന്ന് നീ വിഷമിക്കേണ്ട. കാരണം എന്താ? അവരൊന്നും ആ ശരീരമല്ല അല്ലെ? അവരൊക്കെ ആത്മാവാണ്, ജീവാത്മാവാണ്. ആ ആത്മാവിനെ കൊല്ലാനായിട്ട് ആർക്കും സാധിക്കില്ല. നിനക്കെന്നല്ല, ആർക്കും സാധിക്കില്ല ആത്മാവിനെ കൊല്ലാൻ. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ച് നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരാരും മരിക്കുന്നില്ല. അവർക്കൊന്നും മരിക്കാൻ സാധിക്കില്ല. അവരെന്താ ചെയ്യുന്നത്? അവരുടെ ആ ശരീരം മാത്രം അവർ ഉപേക്ഷിക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ അവർക്ക് ഒരിക്കലും മരണം സംഭവിക്കുന്നില്ല, അവര് മരിക്കുന്നില്ല. പിന്നെ നീ എന്തിനാണ് അതിനെ കുറിച്ചൊക്കെ ഓർത്ത് വിഷമിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ വീണ്ടും വീണ്ടും അർജുനനെ ഈ ആത്മാവിനെ പറ്റി പറഞ്ഞു കൊടുത്തിട്ട് ഉണർത്തുകയാണ് അർജുനനെ. ആ ദുഃഖത്തിനെ അവരെ കൊല്ലുന്നില്ല, നീ അവരുടെ ശരീരം മാത്രമല്ലേ നശിക്കുന്നുള്ളൂ, അവരാരും മരിക്കുന്നില്ല എന്ന് പറഞ്ഞ് അതിലേക്ക് ഉണർത്തുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ചിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ
യുദ്ധായ കൃതനിശ്ചയഃ. അപ്പൊ ഇത്ര നേരം ഭഗവാൻ പറഞ്ഞിട്ടും അർജുനന് വീണ്ടും വിഷമൊന്നും മാറിയിട്ടില്ല അല്ലെ. അർജുനൻ വീണ്ടും ഒരു മാറ്റം. ഹരേ കൃഷ്ണ. അർജുനന്റെ വിഷമം മാറിയിട്ടില്ല. ഇപ്പോഴും അർജുനൻ ആ ദുഃഖത്തിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യണ? ഭഗവാന്റെ നയം മാറ്റി. ഇനി ഭഗവാൻ പറയാണ്, ഈ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ നിനക്കുണ്ടാവുന്ന ഗുണങ്ങളെ പറ്റിയിട്ട്, അർജുനന് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്, എന്തൊക്കെ ബെനിഫിറ്റ് ആണെന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുത്ത് അർജുനനെ വീണ്ടും ഇനി വേറെ വഴി കൂടെ അർജുനനെ ഇതിലേക്ക് കൊണ്ടുവരാൻ നോക്കാണ് ഭഗവാൻ. അപ്പൊ എന്താ പറയുന്നത്? കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടിയ സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ യുദ്ധത്തില് തോൽക്കായാലും ജയിക്കായാലും നിനക്ക് നഷ്ടമൊന്നുമില്ല. എങ്ങനെയായാലും നിനക്ക് നേട്ടം മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ നീ യുദ്ധത്തിൽ തോൽക്കും. അപ്പൊ എങ്ങനെ തോൽക്കാന്ന് വെച്ചാല് അവര് കൊല്ലും അല്ലെ. ആ ഓപ്പോസിറ്റ് പാർട്ടി അവരെ കൊല്ലും. അപ്പൊ കൊന്നു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സംഭവിക്കും? നിനക്ക് സ്വർഗത്തിൽ പോകാനായിട്ട് പറ്റും. അപ്പൊ അത് നിനക്ക് നഷ്ടമല്ലല്ലോ. നിനക്ക് ഈ യുദ്ധത്തിൽ കൊന്നു കഴിഞ്ഞാൽ അവരുടെ കൈ കൊണ്ട് നീ കൊല്ലപ്പെട്ടാൽ നിനക്ക് സ്വർഗം പോകാനായിട്ട് പറ്റും. യുദ്ധത്തിൽ തോൽക്കുകയാണ്, യുദ്ധത്തിൽ കൊല്ലപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്ഷത്രിയന്മാർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും. അതാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പൊ നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. നീ തോറ്റാലും കുഴപ്പമില്ല, നിനക്ക് സ്വർഗത്തിൽ പോകാം. ഇനി അതല്ല, വിജയിച്ചാലോ, യുദ്ധത്തിൽ നീയാണ് വിജയിക്കുന്നുണ്ടെങ്കിലോ പിന്നെ നിനക്ക് സാമ്രാജ്യം ഭരിക്കാം. ഈ ഭൂമി മുഴുവൻ ഭരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്തായാലും നിനക്ക് നഷ്ടമൊന്നുമില്ല. ഇതിൽ നീ കൊല്ലപ്പെട്ടാലും ജയിച്ചാലും നിനക്ക് ലാഭം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നീ അതിനെ പറ്റി ചിന്തിക്കേണ്ട, നീ ലാഭനഷ്ടങ്ങളെ പറ്റി ചിന്തിക്കേണ്ട. നീ ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യുന്നതാണ് ഭഗവാൻ പറയുന്നത്. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, ഇനിയിപ്പോ നിനക്ക് അർജുനൻ പറഞ്ഞു അല്ലെ, നമ്മള് ഒന്നാമത്തെ അധ്യായത്തിൽ കണ്ടു അർജുനന്റെ കുറെ വിഷമങ്ങൾ. അതിൽ എന്തൊക്കെയാ ഒരു കാരണം പറഞ്ഞത്? പാപം. ഞാൻ ഈ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് പാപം കിട്ടുമോ, ഇതിന്റെ പാപം എനിക്ക് അനുഭവിക്കേണ്ടി വരുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു അർജുനന്. അപ്പൊ അതിന് മറുപടിയായിട്ട് ഭഗവാൻ പറയാണ്, നിനക്ക് പാപം ഏൽക്കില്ല. നീ യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക. നീ എന്തിനു വേണ്ടി യുദ്ധം ചെയ്യണം? ജയിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യരുത്, അല്ലെങ്കിൽ എനിക്ക് രാജ്യം കിട്ടാൻ വേണ്ടി യുദ്ധം ചെയ്യരുത്. ഇനി അതല്ല, യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് എനിക്ക് സ്വർഗം പോകാന്ന് പറഞ്ഞു. നീ അതൊന്നും ആഗ്രഹിച്ച് യുദ്ധം ചെയ്യരുത്. പിന്നെ എന്തിനു വേണ്ടി? നീ യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അതിന്റെ ഫലം ചിലപ്പോ സന്തോഷമുള്ളതായിരിക്കാം, ചിലപ്പോ ദുഃഖമായിരിക്കാം, ചിലപ്പോ നിനക്ക് നഷ്ടമായിരിക്കാം, ചിലപ്പോ ലാഭമായിരിക്കാം, ചിലപ്പോ ജയിക്കാൻ യുദ്ധത്തില്, ചിലപ്പോ തോൽവിയായിരിക്കും സംഭവിക്കുക. അപ്പൊ നീ അതൊന്നും ആലോചിക്കരുത്. ഞാൻ ജയിക്കുവോ അതോ തോൽക്കുവോ, എനിക്ക് നഷ്ടം ഉണ്ടാവുമോ, എനിക്ക് എന്തെങ്കിലും ലാഭം കിട്ടുമോ, എനിക്ക് എന്തെങ്കിലും സങ്കടം അനുഭവിക്കേണ്ടി വരുമോ, ഇതൊന്നും നീ ആലോചിക്കരുത്. അതൊന്നും ആലോചിക്കാതെ നിനക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. അല്ലാതെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോ അതിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട്, ഞാനൊരു കാര്യം ചെയ്യുമ്പോ എനിക്ക് ഇതിന് എന്തെങ്കിലും ഗുണം കിട്ടണം, ഇതിനൊരു ബെനിഫിറ്റ് എന്തെങ്കിലും എനിക്ക് ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ എന്തായി? നമുക്ക് അവിടെ കർമ്മഫലം കിട്ടി. അപ്പൊ നിനക്ക് പാപം വരാം. പക്ഷെ നീ ഇതൊന്നും ആലോചിക്കണ്ട. നിന്റെ കർമ്മം, നീ ക്ഷത്രിയനല്ലേ, നിന്റെ കടമ എന്താ? യുദ്ധം ചെയ്യല. അപ്പൊ അത് മാത്രം ചിന്തിച്ച് നീ യുദ്ധം ചെയ്താൽ മതി. അപ്പൊ നിനക്ക് പാപമേൽക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന ഹിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹദോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിൽ ഇല്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു. ഈ ഭക്തിമാർഗത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ കുറച്ച് ചെയ്താലും അതിന്റെ ഫലം നമുക്ക് കിട്ടും. ഇപ്പൊ നമ്മള് ഈ ജന്മത്തിൽ കുറച്ചേ ചെയ്തുള്ളൂ, നമുക്ക് കുറച്ച് നാമേ ജപിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കാം. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ അടുത്ത ജന്മത്തില് നമുക്ക് ഇതും കൂടെ കൊണ്ടുപോകാൻ പറ്റും. ആത്മീയമായ കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണോ ചെയ്യുന്നത് അത് നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പക്ഷെ ഭൗതികമായ കാര്യങ്ങളൊന്നും അങ്ങനെയല്ല. നമ്മൾ എവിടെ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ആ ജന്മം കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ ജന്മത്തിൽ PhD എടുത്തിട്ടുണ്ടാവാം, ഡോക്ടർ ആയിരിക്കാം, എഞ്ചിനീയർ ആയിരിക്കാം. പക്ഷെ അടുത്ത ജന്മം അങ്ങനെ ആയിരിക്കണം എന്നുണ്ടോ? അതൊന്നുമില്ല. ഈ ജന്മം നമ്മൾ പഠിച്ചത് എന്തെങ്കിലും ഓർമ്മയിലുണ്ടാവുക? അതൊന്നുമില്ല. വീണ്ടും ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ ഒന്നേ തുടങ്ങണം അല്ലെ, ABCD തൊട്ട് അങ്ങോട്ട് തുടങ്ങണം. പക്ഷെ ഈ സ്പിരിച്വൽ അങ്ങനെയല്ല, ഈ ഭക്തിമാർഗം അങ്ങനെയല്ല. നമ്മൾ എന്താണ് ഇവിടെ ചെയ്യുന്നത് ആ അടുത്ത ജന്മത്തില് അതിന്റെ ബാക്കി ചെയ്താൽ മതി. ഇത്രയും നമ്മൾ ഇവിടെ വരെ എത്ര ചെയ്തോ അത് നമുക്ക് അടുത്ത ജന്മം കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അവിടുന്ന് അതിന്റെ ബാക്കി മാത്രം ചെയ്താൽ മതി. ഈ ഒരു കഥ കേട്ടിട്ടുണ്ടാവും എല്ലാവരും. ഈ ശ്രീരാമന്
സീതേനെ തട്ടിക്കൊണ്ടുപോയി അല്ലെ രാവണൻ. അപ്പൊ ആ സമയത്ത് സീതയെ രക്ഷിക്കാൻ വേണ്ടിട്ട് അവര് സേതു നിർമ്മിക്കാണ്. അപ്പൊ ആ സമയത്ത് ഒരു അണ്ണാറക്കണ്ണൻ വന്നിട്ട് പറഞ്ഞു ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അവരൊക്കെ നോക്കുമ്പോണ്ട് എല്ലാരും വലിയ വലിയ ആൾക്കാർ, ഇതൊരു കുഞ്ഞണ്ണാറക്കണ്ണൻ. അപ്പൊ എല്ലാരും പറഞ്ഞു വേണ്ട വേണ്ട, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, നീ പൊക്കോ, നീ ഒന്നും സഹായിക്കണ്ടെന്ന് പറയും. പക്ഷെ അണ്ണാറക്കണ്ണൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. എന്ത് ചെയ്തു, നദിയിൽ സമുദ്രത്തിൽ പോയിട്ട് മുങ്ങും, മുങ്ങിയുടെ മേല് മുഴുവൻ വെള്ളാവും, എന്നിട്ട് മണ്ണിൽ കിടന്ന് ഉരുളും. അപ്പൊ ആ പൊടി പോയിട്ട് അവര് കല്ലിടുന്നുണ്ടല്ലോ അതിന്റെ ഇടയിൽ പോയിട്ട് ആ പൊടി ഇടും, ശരീരം കുടയും, അപ്പൊ പൊടി അങ്ങനെ വീഴും. അങ്ങനെ അവരെ സഹായിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ കുഞ്ഞണ്ണാറക്കണ്ണനെ ആരും കാണാൻ പറ്റില്ല. അപ്പൊ ഹനുമാൻ അറിയാണ്ട് ഹനുമാന്റെ കാല് കൊണ്ടപ്പോ അണ്ണാറക്കണ്ണന് വാല് വേദന എടുത്തു. അപ്പൊ അത് വേഗം സങ്കടം വന്ന് പറയാണ്, ശ്രീരാമന്റെ അടുത്ത് പറയാണ്, എന്നെ ഹനുമാൻ ചവിട്ടി, എനിക്ക് വേദന എടുത്തു, എന്നെ സേവ ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ആ സേവനം ചെയ്യാൻ അവരെന്നെ സമ്മതിക്കുന്നില്ല എന്ന് പറയും. അപ്പൊ ശ്രീരാമന് സങ്കടം വരും. അപ്പൊ പാവം അതിനെ കയ്യിലെടുത്തിട്ട് എന്ത് ചെയ്യും, അതിന്റെ പുറത്തൊന്ന് തലോടും. അപ്പൊ അതാണ് അണ്ണാറക്കണ്ണന്റെ പുറത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു 3 വര, അത് ശ്രീരാമസ്വാമി തലോടിയതാണെന്നാണ് പറയുന്നത്. അപ്പൊ സ്വല്പം അപ്പസ്യ ധർമ്മസ്യ, കുറച്ചേ ചെയ്തുള്ളൂ അല്ലെ അണ്ണാറക്കണ്ണൻ. മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോ ഒട്ടും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒരു ഇത്തിരി കാര്യം ചെയ്തുള്ളൂ. പക്ഷെ എന്താണ്, അത് ഭഗവാൻ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാണ് നമ്മൾ ഭക്തി മാർഗം, നമ്മൾ കുറച്ച് ചെയ്താലും മതി, ഭഗവാൻ അത് ഒരുപാട് ഇഷ്ടാവും. ഇത് ഒരു എലി ഒരു വട്ടം ഒരു ചെറിയ പഴം കഴിക്കും. ചെറിയ കഴിച്ചപ്പോ അതിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അത് കഴിച്ചു വരണ സമയത്താണ് ഒരു അമ്പലത്തില് ദീപം കത്തിച്ച് വെച്ചിരിക്കണ കാണുന്നത്. അപ്പൊ അകലെ നിന്ന് നോക്കുമ്പോ ആ ദീപം കത്തിരിക്കുന്ന കാണുമ്പോ ഈ എലിക്ക് ഓർമ്മ വരുന്നത് ആ ചെറിയ പഴം കഴിച്ചതിന്റെ ആ ടേസ്റ്റ് ഓർമ്മ വരുന്നത്. അപ്പൊ അത് വിചാരിച്ചു അതുപോലെ ഒരു പഴമാണ് ആ ഇരിക്കുന്നത് എന്ന് വെച്ചിട്ട് അത് എന്ത് ചെയ്തു, വേഗം ഓടി വന്നത് കഴിക്കാൻ വേണ്ടിയിട്ട് ഓടി ഉള്ളിൽ കയറി അതില് മൂക്ക് മുട്ടിച്ച വഴിക്ക് ആ തീ പടർന്നു, ആ ദീപത്തുനിന്ന് തീ പടർന്നു മേല് മുഴുവൻ. വേഗം അത് വേദന കാരണം അവിടെ അതിന് ചുറ്റും കിടന്നു ഓടി, അവിടെ വിഗ്രഹം ഭഗവാൻ, അതിന് ചുറ്റും കിടന്നു ഓടി. അങ്ങനെ അത് അവിടെ വെച്ചിട്ട് തന്നെ ചത്തു വീഴുക. പക്ഷെ അത് ഓടിയത് എന്താണ്, ഭഗവാന് സേവനമൊന്നും ആയിരുന്നില്ല, അത് പ്രാണവേദന കൊണ്ട് രക്ഷപ്പെടാനുള്ള, പ്രാണവേദന കൊണ്ട് പൊള്ളലേറ്റിട്ട് സഹിക്കാൻ പറ്റാണ്ട് ഓടിയതാ. പക്ഷെ ഭഗവാൻ എന്ത് വിചാരിച്ചു, ഭഗവാൻ അത് എനിക്ക് പ്രദക്ഷിണം ചെയ്തു, അതിന് ദീപം കൊണ്ട് എന്നെ ആരതി ചെയ്തതായിട്ട് ഭഗവാൻ സ്വീകരിച്ചു. അങ്ങനെ ഈ ഇതിനെ ആരതിയായിട്ട് സ്വീകരിച്ച് ഭഗവാൻ ആ എനിക്ക് മോക്ഷം കൊടുത്തതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ വഴിക്ക് ചെറിയൊരു മുന്നേറ്റം പോലും, സ്വല്പം അപ്പസ്യ ധർമ്മസ്യ, ചെറിയൊരു മുന്നേറ്റം ആയാലും മതി, അത് ഭഗവാന് വലിയ കാര്യമാണ്. വ്യവസായാത്മിക ബുദ്ധിർ ഏകേഹ കുരു നന്ദന ബഹുശാഖാഹ്യനന്ദ ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. എന്താണ് ലക്ഷ്യം, ഭഗവാനെ പ്രാപിക്കുക അല്ലെ. ഈ വഴി, ഏത് വഴി, ഭക്തിമാർഗം. ആ ഭക്തിമാർഗത്തിൽ പോകുന്നവർക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഭഗവാനെ പ്രാപിക്കുക. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. ഇനി ദൃഢനിശ്ചയമില്ല, നമുക്കൊരു കാര്യത്തിൽ ഒരു ഉറപ്പില്ല, ഒരു വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിലോ അത് ബുദ്ധി നശിച്ച ബുദ്ധിയാണ്. അതിന് പല ശാഖകളോട് കൂടിയതാ. കാരണം അത് എങ്ങനെ പോയാലും അതിൽ നിന്ന് ഒരു ബെനിഫിറ്റ് ഉണ്ടാവില്ല. നമുക്ക് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും, ഏതൊരു കാര്യം ചെയ്യണമെങ്കിൽ എന്ത് വേണം, ദൃഢനിശ്ചയം വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് സക്സസ് ആവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കാര്യം എന്ത് ചെയ്താലും അതിനൊരു ഉയർച്ച ഉണ്ടാവില്ല. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവാൻ നടത്താൻ വേണ്ടുന്ന നിശ്ചിതം ഉണ്ടാവില്ല. ഈ ഭൗതികമായ കാര്യങ്ങളിൽ അമിതമായ ആസക്തിയുള്ളവര്, ഭൗതികമായ സുഖങ്ങളിൽ അമിതമായ താല്പര്യമുള്ളവര്, പിന്നെ ആ ഭൗതിക സുഖം അനുഭവിക്കണം, എനിക്ക് വലിയ വീട് വേണം, എനിക്ക് കാറ് വേണം, കുറെ പൈസ വേണം, വലിയ ജോലി വേണം, സമൂഹത്തിൽ എനിക്കൊരു സ്ഥാനം വേണം, മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് വലിയ ആളായിട്ട് നിൽക്കണം, ഇങ്ങനെയുള്ള ഭൗതികമായ കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ, കുറെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ഇങ്ങനെയുള്ളവര്, ഇവർക്കൊക്കെ അത്യാസക്തി, ആ ഭൗതികമായ ഐശ്വര്യത്തില് അത്യാസക്തി, എത്ര കിട്ടിയാലും എനിക്ക് ഇത് പോരാ, എനിക്ക് അത് വേണം, ഇനി കുറച്ചുകൂടെ വേണം, കുറച്ചുകൂടെ വേണം, ഇങ്ങനെ അമിതമായിട്ട് ആസക്തിയുള്ളവര്, ഇവർക്കൊന്നും ഭഗവാന് സേവനം ചെയ്യാൻ ഞാൻ നിശ്ചിതമായിട്ട് ഉണ്ടാവില്ല. കാരണം എന്താ, ഇവരുടെ മനസ്സ് എപ്പോഴും ആ ഭൗതികതയിൽ മുഴുകി നിൽക്കാണ്. ആ ഭൗതികമായ കാര്യങ്ങളിൽ മാത്രമേ ഇവർക്ക് താല്പര്യമുള്ളൂ. ഇപ്പൊ എങ്ങനെ ഭഗവാന് സേവനം ചെയ്യാൻ പറ്റും? ഭഗവാന് സേവനം ചെയ്യുന്നവര്, ഭക്തർക്ക് എന്താ ആഗ്രഹം? ഭക്തർക്ക് ഒരേ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കുള്ളൂ, എനിക്ക് ഭഗവാനെ വേണം, ഭഗവാന് സേവനം ചെയ്യണം. അല്ലാതെ ഭൗതികമായ കുറെ സ്വത്ത് വേണമെന്നോ, എനിക്ക് അത് വേണം ഇത് വേണം, ഇങ്ങനെ ആഗ്രഹം ഒന്നും ഭക്തർക്ക് ഉണ്ടായിരിക്കില്ല.
പക്ഷെ ഭക്തി ഇല്ലാത്തവർക്കാണ് ഇങ്ങനത്തെ ആഗ്രഹം, അമിതമായിട്ട് ആസക്തി ഉണ്ടായിരിക്കുക. അവർക്ക് ഒരിക്കലും ഭഗവാനെ സേവനം ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ മനസ്സിൽ ആ ഭക്തി വരില്ല, ആ ഭാവം അവർക്ക് വരില്ല. കാരണം അവർക്ക് എപ്പോഴും ആ ഇന്ദ്രിയ സുഖങ്ങളിൽ മാത്രമേ ആസക്തി ഉണ്ടായിരിക്കുള്ളൂ. ധ്യായതോ വിഷയാൻ പുംസാ സംഗസ്തേഷു ഭജായതേ സംഗാത് സഞ്ജായതേ കാമാ കാമാത് ക്രോധോ വിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആ ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാ? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്. ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എന്തൊക്കെ സുഖങ്ങളാണോ നമ്മൾ അനുഭവിക്കുക അതിനെ പറ്റി മാത്രം നമ്മൾ ആഗ്രഹിക്കും. അങ്ങനെ ആ എന്തെങ്കിലും നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനെ പറ്റി നമ്മൾ ചിന്തിച്ചിങ്ങനെ ഇരിക്കും. അങ്ങനെ കുറെ ചിന്തിച്ചിരിക്കുമ്പോ എന്താണ്? അതിൽ ആസക്തിയാവും, നമുക്ക് അത്യാസക്തിയാവും. അങ്ങനെ ആസക്തി ഉണ്ടാവും. പിന്നെ നമുക്ക് എന്ത് തോന്നും? എനിക്കത് വേണം, എനിക്കത് നേടണം. അപ്പൊ അത് നേടണം എന്നുള്ള ആഗ്രഹം വരും. അങ്ങനെ കാമം വരുന്നു. ആ ആസക്തിയിൽ നിന്ന് എന്തുണ്ടാവുന്നു? കാമം. എന്താണ് കാമം എന്ന് വെച്ചാല്? കാമം എന്ന് വെച്ചാൽ ആഗ്രഹങ്ങള്, എന്തെങ്കിലും വേണം അല്ലെങ്കിൽ എന്തെങ്കിലും നേടണം എന്നുള്ള ആ ആഗ്രഹങ്ങൾ ഉണ്ടാവും, കാമം ഉണ്ടാവും. ആ കാമം വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആഗ്രഹിച്ചത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അപ്പൊ നമുക്ക് ക്രോധം വരും. അപ്പൊ എങ്ങനെ ഇതൊക്കെ വരുന്നത്? നമ്മള് ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ആഗ്രഹം, നമ്മുടെ കണ്ണിന് എന്തായിരിക്കും ആഗ്രഹം? ആ കണ്ണുകൊണ്ട് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കാണാനായിരിക്കും ആഗ്രഹം. ചെവിക്ക് എന്തായിരിക്കും ആഗ്രഹം? എന്തെങ്കിലും കേൾക്കാൻ. പിന്നെ നാവിന് എന്തായിരിക്കും ആഗ്രഹം? ഭക്ഷണം കഴിക്കാൻ, ഇഷ്ടപ്പെട്ട ഭക്ഷണം, രുചിയുള്ള ഭക്ഷണം എന്തൊക്കെയാണോ കഴിക്കുക അതിനോടായിരിക്കും ആഗ്രഹം. ഇങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോന്നിനോടും ആഗ്രഹം ഉണ്ടാവും, ഓരോ ആസക്തി ഉണ്ടാവും. അത് തന്നെ നമ്മൾ ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ എന്താവും? അതിനോട് വല്ലാത്ത ആസക്തി. അപ്പൊ എനിക്കത് വേണം, അത് കിട്ടിയേ പറ്റൂ, അതില്ലാതെ പറ്റില്ല. അങ്ങനെ വരും. ആ ഒരു ഇത് വരുന്നതാണ്, അതാണ് കാമം, ആ ആഗ്രഹം. അങ്ങനെ ഒരുപാട് ആഗ്രഹം ആകുമ്പോ എന്തായി? നമുക്കത് കിട്ടിയില്ല. കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിച്ചു? കുറെ ആഗ്രഹിച്ചിരിക്കുമ്പോ പിന്നെ അത് കിട്ടിയേ പറ്റൂ. അത് കിട്ടില്ല. കിട്ടാതാവുമ്പോ പിന്നെ ദേഷ്യം വന്നു, പിന്നെ ക്രോധം വന്നു. ഈ ക്രോധം വന്നാൽ എന്താ സംഭവിക്കുക? ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹം ഉണ്ടാകുന്നു, അതിൽ നിന്ന് ഓർമ്മപ്പിഴയും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ ആഗ്രഹിച്ചത് കിട്ടാണ്ടാവുമ്പോ എന്ത് സംഭവിക്കും? ക്രോധം ഉണ്ടാകും. ക്രോധം വന്നു കഴിഞ്ഞാൽ സമ്മോഹം, അതായത് നമ്മൾ മോഹാവസ്ഥയിലായി, നമുക്ക് സ്ഥലകാലബോധം ഉണ്ടാവില്ല. സമ്മോഹം വന്നു കഴിഞ്ഞാൽ എന്താണ്? ഓർമ്മപ്പിഴ ഉണ്ടായി. പിന്നെ നമ്മുടെ എന്താണോ വായിൽ വരുന്നത് അതൊക്കെ പറയും. അത് നമ്മൾ ആരോടാണ് പറയുന്നത്, നമ്മൾ എന്താണ് പറയുന്നത് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. നമ്മൾ ചിലപ്പോ മുതിർന്നവരോടാവും, നമ്മൾ പറയാൻ പാടാത്ത ആളുകളോടാവും പറയുന്നത്. എന്ത് പറഞ്ഞു? ചിലപ്പോ പറയാൻ പാടാത്ത വാക്കുകളൊക്കെ പറയും, അതൊക്കെ പറയും. പക്ഷെ നമുക്കൊന്നും ഓർമ്മയില്ല, നമ്മുടെ ഓർമ്മ നശിച്ചു. അങ്ങനെ ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം ഉണ്ടായി, ബുദ്ധി നശിച്ചു. പിന്നെ നമുക്ക് എന്തൊക്കെയാണോ ചെയ്യുന്നത്, നമ്മൾ എന്തൊക്കെയാണോ പറയുന്നത്, നമുക്ക് തന്നെ ഒരു ബോധം ഉണ്ടാവില്ല. അങ്ങനെ എന്താ സംഭവിക്കുന്നത്? ആ ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കർമ്മഫലം കിട്ടി. നമുക്ക് ഈ ഭൗതികതയുടെ കയത്തിലേക്ക്, നമ്മൾ ഈ സംസാര സാഗരത്തിലേക്ക് വീണ് വീണ്ടും ജനിച്ചും മരിച്ചും ഇവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരും. അങ്ങനെ നമുക്ക് നാശം പ്രാപിക്കുന്നു. അപ്പൊ തുടക്കം എവിടുന്ന? ഇതിന്റെയൊക്കെ തുടക്കം എവിടുന്നായിരുന്നു? ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റിയുള്ള ആസക്തിയിലായി. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്ന് അതിനോട് ആസക്തിയായി, അതിനോട് ആഗ്രഹമായി. അപ്പൊ ആഗ്രഹം ആഗ്രഹിച്ചത് നേടാണ്ടായിപ്പോ അതിന് ക്രോധം വന്നു. ക്രോധം വന്നപ്പോ എന്ത് സംഭവിച്ചു? സമ്മോഹം വന്നു. അപ്പൊ ഓർമ്മപ്പിഴ വന്നു, നമ്മൾ എന്തൊക്കെയോ പറഞ്ഞു, അതിൽ നിന്ന് ബുദ്ധി നശിച്ചു. നമ്മുടെ ഓർമ്മപ്പിഴ കാരണം ബുദ്ധിയൊക്കെ നശിച്ചു. നമുക്ക് ആരോട് പറയുന്നു, എന്ത് പറയുന്നു, ഞാനിപ്പോ എവിടെയാ നിൽക്കുന്നത്, എന്താ സംഭവിക്കുന്നത് ഒന്നും അറിയില്ല. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് ഓർക്കുന്ന എന്തൊക്കെയാ പറഞ്ഞെന്നുള്ളത്. അപ്പോഴേക്കും എന്തായി? നാശം സംഭവിച്ചു. നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്ത് വീണ്ടും ജനിച്ചും മരിച്ചും ഇരിക്കേണ്ടി വരും. കാരണം നമുക്ക് കർമ്മബന്ധനത്തിൽ പെട്ടു. നമ്മള് പിന്നെ ആ പാപം വന്ന് പെട്ടു. ആ പാപം അനുഭവിക്കണ്ടേ? അപ്പൊ നമ്മൾ വീണ്ടും ഇവിടെ കിടന്ന് നാശം സംഭവിക്കുന്നു. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യൈർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. ഇനി എന്താണ് രാഗം എന്ന് പറയുന്നത്? നമുക്ക് ഏതെങ്കിലും ഒരു വസ്തുവിനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോടോ ഉള്ള ആ ഒരു ഇഷ്ടം, അതാണ് രാഗം എന്ന് പറയുന്നത്. ദ്വേഷം എന്ന് പറയുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു വ്യക്തിയോടോ ഒരു വസ്തുവിനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവത്തോടോ ഉള്ള ആ ഒരു
ദേഷ്യം, അതിനാണ് ദ്വേഷം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒന്നിനോടും ആസക്തി, ഒന്നിനോടും ഇഷ്ടവും പാടില്ല, എന്നാൽ ദേഷ്യവും പാടില്ല, രാഗവും പാടില്ല, ദേഷ്യവും പാടില്ല. അതിൽ നിന്ന് വിമുക്തനായിട്ട് ഇത് രണ്ടും ഇല്ലാതാവണം. എന്നിട്ട് എന്ത് വേണം? സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നമ്മൾ നിയന്ത്രിക്കണം. അങ്ങനെ ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാണ്ടാവുമ്പോ ആ ഇന്ദ്രിയങ്ങൾ ഓരോരോ വഴിക്ക് പോകും, ഓരോ ആഗ്രഹങ്ങളും തേടി ഓരോ വഴിക്ക് പോകും. അങ്ങനെ ആഗ്രഹങ്ങളിൽ ആസക്തിയാവും. പിന്നെ ആസക്തി കൊണ്ട് കാമം ഉണ്ടാവും, കാമം കൊണ്ട് ക്രോധം വന്നു, പിന്നെ ഓർമ്മപ്പിഴവ് വന്നു, സമ്മോഹം വന്നു, സ്മൃതിഭ്രംശം വന്നു, ബുദ്ധിനാശം വന്നു. ബുദ്ധിനാശാത് പ്രണശ്യതി, അവൻ നശിച്ചു പോയി. അപ്പൊ നമുക്ക് എന്താ പറയുന്നത്? ഇതൊന്നും വേണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഒന്നിനോടും ഇഷ്ടവും വേണ്ട, ഒന്നിനോടും ദേഷ്യവും വേണ്ട. എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് ഓക്കെ, നമുക്കത് സ്വീകരിക്കാം, വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറയാം. അല്ലാതെ അതിനോട് ഇഷ്ടവും വേണ്ട, എന്നാ ദേഷ്യവും വേണ്ട. അങ്ങനെ നമ്മള് രണ്ടിൽ നിന്നും മുക്തനാവണം. രണ്ടിൽ നിന്നും മുക്തനായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. എങ്ങനെ നിയന്ത്രിക്കണം? സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള ആ ഒരു ആസക്തി, അതിനുള്ള നിബന്ധനകളുണ്ട്. നമുക്ക് 4 യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇന്ദ്രിയങ്ങളെ ബലപൂർവ്വം നിയന്ത്രിക്കാൻ പറ്റില്ല, ബലാത്കാരമായിട്ട് നിയന്ത്രിക്കാൻ പറ്റില്ല. കാരണം ഇന്ദ്രിയങ്ങൾക്ക് എപ്പോഴും അവയുടെ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടായിരിക്കും. ആ വിഷയങ്ങൾ അനുഭവിക്കണം, ഇതിനോടായിരിക്കും ഇന്ദ്രിയങ്ങൾക്ക് താല്പര്യം. അപ്പൊ നമുക്ക് അതിനെ നിർബന്ധപൂർവ്വം നിയന്ത്രിക്കാൻ പറ്റില്ല. കുറച്ചു കാലം വേണമെങ്കിൽ നിയന്ത്രിക്കാം, പക്ഷെ എന്നാലും ഇന്ദ്രിയങ്ങൾ വീണ്ടും ബലശക്തരാണ്. അവര് വീണ്ടും അവരുടെ ആഗ്രഹങ്ങൾ തേടി പോകും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നമ്മള് ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന് സേവനം ചെയ്യാം, നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുക. അങ്ങനെ നമുക്ക് പതുക്കെ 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 നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്ത് സംഭവിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തിർ അശാന്തസ്യ കുതഃ സുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? ആരാണ് പരമപുരുഷൻ? ഭഗവാൻ ശ്രീകൃഷ്ണൻ അല്ലെ? ആ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്ത് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ഉണ്ടാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തവന് ആ ഉറച്ച ബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സുണ്ടായിരിക്കില്ല, ഒന്നിലും ആ നിശ്ചയദാർഢ്യം ബുദ്ധി ഉണ്ടായിരിക്കില്ല. അതില്ലാന്നുണ്ടെങ്കിൽ പിന്നെ സമാധാനം ഉണ്ടായിരിക്കോ? നമ്മൾ എന്തിനാ കർമ്മം ചെയ്യുന്നത്? നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ എന്താ നമ്മുടെ മനസ്സില്? എനിക്ക് സുഖം വേണം, അല്ലെങ്കിൽ എനിക്ക് സന്തോഷം വേണം, എനിക്ക് സമാധാനം വേണം, അല്ലെങ്കിൽ ആരെങ്കിലും എനിക്ക് ദുഃഖം വേണം എന്ന് പറഞ്ഞ് കർമ്മം ചെയ്യാറുണ്ടോ? ആരും ചെയ്യില്ല. എല്ലാവർക്കും സുഖം വേണം, സന്തോഷം വേണം, സമാധാനം വേണം. അപ്പൊ നമ്മള് ഒരു കർമ്മം ചെയ്യാണ്. നമ്മൾ സുഖത്തിന് വേണ്ടി ഒരു കർമ്മം ചെയ്യുമ്പോ ആ കർമ്മത്തിൽ നമുക്ക് സുഖമല്ല കിട്ടുന്നത്, നമുക്ക് ദുഃഖമാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിലോ? നമ്മൾ സുഖത്തിന് വേണ്ടി ഒരു കർമ്മം ചെയ്തു, പക്ഷെ ആ കർമ്മം കൊണ്ട് നമുക്ക് നമ്മുടെ സമാധാനം പോയി നഷ്ടപ്പെട്ടു. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും കാര്യം ഉണ്ടായോ? കർമ്മം കൊണ്ട് ഒരു ഗുണം ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് കർമ്മം ചെയ്യുകയില്ലെങ്കിൽ അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുക. അങ്ങനെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കർമ്മത്തിൽ നിന്ന് സമാധാനം കൈവരിക്കാൻ പറ്റുള്ളൂ. ആ സമാധാനം ഉണ്ടെങ്കിൽ മാത്രമേ സുഖം ഉണ്ടാവുള്ളൂ. സമാധാനം ഇല്ലെങ്കിൽ സുഖം ഉണ്ടായിരിക്കുമോ? ഇല്ല. അപ്പൊ നമ്മൾ സുഖത്തിനാണ് ചെയ്യുന്ന കർമ്മം, അത് സമാധാനം ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് സുഖവും ഉണ്ടായിരിക്കില്ല. തസ്മാദസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈകരുത്തുള്ളവനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കൃഷ്ണ ആരാണ് ഈ സ്ഥിതപ്രജ്ഞൻ? അയാളെ കണ്ട് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അയാളുടെ നടത്തം എങ്ങനെയാണ്, ഭാഷ എങ്ങനെയാണ്, സംസാരം എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ആരാണ് സ്ഥിതപ്രജ്ഞൻ? സ്ഥിതപ്രജ്ഞൻ, പ്രജ്ഞ സ്ഥിതമായവൻ. അത് ആരാണ്? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്നും പിന്മാറ്റാൻ കഴിവുള്ളവൻ. ഇന്ദ്രിയങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്ദ്രിയങ്ങൾ ശക്തമാണ്, അത് വിഷയങ്ങളുടെ പിന്നാലെ ഓടി നടക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നിയന്ത്രിക്കണം. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് ആ വിഷയങ്ങളുടെ പിന്നാലെ പോവാതെ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് നിർത്താനായിട്ട് കഴിയണം. ഏത് വിഷയങ്ങളുടെ പിന്നാലാണോ ഇന്ദ്രിയങ്ങൾ പോകുന്നത്, ആ വിഷയത്തിൽ നിന്ന് ആ ഇന്ദ്രിയങ്ങളെ ബലമായിട്ട് പിടിച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരു ഇഷ്ടപ്പെട്ട ഭക്ഷണം വെച്ചു, നമുക്ക് എല്ലാവർക്കും, ഇപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഭക്ഷണം ഏതാണോ ആ ഭക്ഷണം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവച്ചു. എന്നിട്ട് പറയാണ് ഇതിപ്പൊ കഴിക്കണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? കഴിക്കാൻ തോന്നും അല്ലേ? അങ്ങനെ
കഴിക്കാൻ തോന്നിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ദ്രിയത്തിന് ആ നാവെന്ന ആ ഇന്ദ്രിയത്തിനെ നമുക്ക് ആ വിഷയത്തിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരിക്കും ചിലപ്പോൾ ഇരിക്കുന്നത്, അത് നല്ല വിശപ്പുള്ള സമയമായിരിക്കും. അപ്പൊ ആ സമയത്ത് മുമ്പിൽ കൊണ്ടുവച്ചിട്ട് ഇപ്പൊ കഴിക്കണ്ട എന്ന് പറഞ്ഞാൽ ആ നാവെന്ന ആ ഇന്ദ്രിയത്തെ നിങ്ങൾക്ക് പിന്മാറ്റാൻ കഴിയും, ആ വിഷയത്തിൽ നിന്ന് പിന്മാറ്റാൻ കഴിയും എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിതപ്രജ്ഞനാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളതായിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ഇന്ദ്രിയങ്ങളെ ആ ഇതിൽ നിന്ന് പിന്മാറ്റാൻ നമ്മൾ ശ്രമിക്കണം, നമ്മൾ അതിന് കഴിയണം. നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ എന്ത് ചെയ്യണം? ശാസ്ത്ര ഗ്രന്ഥങ്ങൾ വായിക്കണം. ചില പ്രഭുപാദര് കുറെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഈ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. ഇതൊക്കെ വായിച്ച് നമുക്ക് ആ ലെവലിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിനെ അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ നിയോഗിക്കുക. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്ദ്രിയങ്ങൾക്ക് എന്താണ് താല്പര്യം? ഇന്ദ്രിയങ്ങൾക്ക് അവയുടെ വിഷയങ്ങളിൽ മുഴുകാനാണ് താല്പര്യം. അപ്പൊ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. നമ്മള് ബലാത്കാരമായിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ വേണമെങ്കിൽ കുറച്ചു നേരത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് മാത്രം നമുക്ക് പറഞ്ഞു നിർത്താനായിട്ട് പറ്റും. പക്ഷെ ആ ഇന്ദ്രിയങ്ങൾ വീണ്ടും അതിലേക്ക് പോകും. ആ വിഷയങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ആ വിഷയങ്ങളിലേക്ക് ആ ഇന്ദ്രിയങ്ങൾ പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ഇന്ദ്രിയങ്ങളെ കൃഷ്ണാവബോധത്തിൽ മുഴുകുക. എന്താണ് കൃഷ്ണാവബോധം? നമ്മൾ എപ്പോഴും ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ടും നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യുക. അങ്ങനെ ഭഗവാന്റെ സേവനം ചെയ്യുമ്പോൾ അങ്ങനെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിൽ വരും, അങ്ങനെ കൺട്രോൾഡ് ആവും. അല്ലാണ്ട് നമുക്ക് നമ്മൾ ബലം പ്രയോഗിച്ചുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. പറ്റും കുറച്ച് സമയത്തേക്ക് മാത്രം, പക്ഷെ വീണ്ടും അത് പഴയ പോലെ ആകും. അങ്ങനെ പോവാതിരിക്കണം. എപ്പോഴും ആ നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ടും നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യുക. കണ്ണുകൊണ്ട് എങ്ങനെ ഭഗവാന്റെ സേവനം ചെയ്യാൻ പറ്റും? നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വിഗ്രഹത്തെ കാണാം, ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ രൂപം കാണാം, അല്ല വീട്ടിലുണ്ടാവും ഭഗവാന്റെ രൂപം കാണാം, അത് ആസ്വദിക്കാം, അങ്ങനെ ചെയ്യാം. ചെവി കൊണ്ട് എന്ത് ചെയ്യാം? നമ്മള് ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ ഭഗവത്ഗീത കേൾക്കുക, ഭഗവാന്റെ ലീലകൾ കേൾക്കുക, ഭഗവാനെ കുറിച്ചുള്ള സ്തുതികൾ കേൾക്കുക, അതൊക്കെ ചെയ്യാൻ പറ്റും. നാവ് കൊണ്ട് എന്ത് ചെയ്യാൻ എങ്ങനെയാ പറ്റുക? നമ്മള് ഭഗവാനെ നിവേദ്യം അർപ്പിച്ചിട്ട് ആ പ്രസാദം കഴിക്കുക. അങ്ങനെ ഓരോ രീതികൾ കൊണ്ടും കൈ കൊണ്ട് ഭഗവാന് മാല കെട്ടാം, ഭഗവാന് പൂക്കൾ അർപ്പിക്കാം, ഭഗവാന് നെയ് വിളക്ക് കത്തിക്കാം, വിളക്ക് കൊളുത്താം. പിന്നെ എന്തൊക്കെ ചെയ്യാം? കാല് കൊണ്ട് നമുക്ക് ഭഗവാന്റെ അമ്പലത്തിലേക്ക് നടക്കാം, പ്രദക്ഷിണം ചെയ്യാം, അല്ലെ? നമുക്ക് എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഭഗവാന് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ കൺട്രോളിൽ വരും, നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. കൃഷ്ണബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാൻ എന്നും വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ അല്ലെങ്കിൽ സാധകൻ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ട് ഒരു സ്ഥിതപ്രജ്ഞനാവാന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടെല്ലാം ഭഗവാന് സേവനം ചെയ്ത് നമ്മുടെ ആ അവബോധം ഉണ്ടല്ലോ, ആ അവബോധം കൃഷ്ണാവബോധമാവും. നമ്മുടെ അവബോധം ഭഗവാൻ മാത്രമായിരിക്കും. നമുക്ക് ഭൗതികമായ ഒരു അവബോധം ഉണ്ടാവില്ല, ഭൗതികമായി ഒന്നിനോടും ആസക്തി ഉണ്ടായിരിക്കില്ല. നമ്മൾ എന്ത് കണ്ടാലും ഇതുകൊണ്ട് നമുക്ക് എങ്ങനെ ഭഗവാന് സേവനം ചെയ്യാൻ പറ്റും, ഇതുകൊണ്ട് എനിക്ക് എങ്ങനെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ പറ്റും, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് യഥാർത്ഥ ഭക്തൻ, സ്ഥിതപ്രജ്ഞൻ. അയാൾ കൃഷ്ണാബോധം വന്നു. അങ്ങനെ കൃഷ്ണാബോധം വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ആ ഭഗവാന് വേണ്ടി മാത്രം സേവനം ചെയ്യുള്ളൂ. പിന്നെ എനിക്ക് എന്ത് വേണം? എനിക്ക് ഭൗതികമായി എന്തെങ്കിലും ആഗ്രഹം വേണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കില്ല. എന്തെങ്കിലും നേട്ടം അദ്ദേഹം ആഗ്രഹിക്കില്ല. ഭഗവാൻ എനിക്ക് എന്ത് തരുന്നു അത് ഞാൻ സ്വീകരിക്കാം, അങ്ങനെയായിരിക്കും. അതാണ് കൃഷ്ണാബോധം. അതറിയുന്ന ആളാണ് സാധകൻ, അതായത് നമ്മളിത് ചെയ്ത് ശീലിക്കുന്ന ആള്. അയാൾ എങ്ങനെയാണ്? അയാൾക്ക് മുക്തിക്ക് യോഗ്യനാണ്, അയാൾക്ക് മുക്തി ലഭിക്കും. കാരണം എന്താ? അയാൾക്ക് യോഗ്യത നേടി, ആ മോക്ഷത്തിനുള്ള യോഗ്യത നേടി അയാൾ. പിന്നെ അയാൾ ചെയ്താൽ മതി, അറിഞ്ഞല്ലോ എന്താണെന്നുള്ളത്, അത് അത് കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി. അപ്പൊ അയാൾക്ക് തീർച്ചയായിട്ടും ഈ ജന്മത്തിൽ മുക്തി കിട്ടും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വൈഷ്ണവ ഭക്തർക്ക്